हरे कृष्णा प्रभु प्रणाम। प्रणाम माता जी। हरे कृष्णा। नन्नु लाइव इट्टोट्टा ഒരു സെക്കൻഡ്. हरे कृष्णा माता जी. हरे कृष्णा എല്ലാവർക്കും പ്രണാമം. हरे कृष्णा प्रणाम। ഹരേ കൃഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമ്മളിന്ന് 15 ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 15ാമത്തെ അധ്യായമല്ലേ? അതെ പ്രഭു 15. 15. ഹരേ കൃഷ്ണ. ഇന്ന് കുറച്ച് ഡിസ്റ്റർബ് ഉണ്ട്. ഹരേ കൃഷ്ണ. നമുക്കാദ്യം പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓ അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനീം താം സ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബിന്ദോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ. ഗുരുദേവ് ജി അനുകൂടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് 15ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗ അല്ലേ? അതെ പ്രഭു അതെ പ്രഭു. ഇതില് പുരുഷോത്തമ യോഗത്തിൽ മെയിനായിട്ട് പറയണത് ശരിക്കും പറഞ്ഞാൽ ആത്മീയ ലോകവും ഭൗതിക ലോകവും തമ്മിലുള്ള ആ ഡിഫറൻസുകൾ ശരിക്കും നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ പറഞ്ഞു തരാണ് പുരുഷോത്തമ യോഗത്തിലൂടെ. എന്താണ് ഭൗതിക ലോകം, എന്താണ് ആത്മീയ ലോകം, നമുക്ക് പെട്ടെന്ന് പിക്ചറിൽ റെപ്രസെന്റേഷൻ എന്ന് പറയില്ലേ, അതേ രീതിയിൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നതാണ് ഈ അധ്യായത്തിലെ ഒരു സമ്മറി എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ ശ്ലോകം നമുക്ക് വായിക്കാം. ശ്രീ ഭഗവാനുവാച ഊർത്തമൂലമദശാഖം അശ്വതം പ്രാഹുരവ്യയം ഛന്ദാസ്യസ്യ പർണാനി യസ്തം വേദ സ വേദവിദേ. പരമദിവ്യോത്തമം പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായി അക്ഷയം ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്ര വേദജ്ഞൻ.
അപ്പൊ ഇതിനെ ഭഗവാൻ ആ ലോകത്തെ പറ്റി പറയണം. നമ്മൾ ഈ ഫോട്ടോ ഒന്ന് ശ്രദ്ധിക്കണം എല്ലാവരും. അപ്പൊ ഇതിൽ നോക്കുമ്പോൾ അറിയാം ഇതിൽ നിന്നാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചാൽ അറിയാം, ഇപ്പൊ താഴത്തെ ഇവിടെ ബ്രഹ്മാവിനെ കണ്ടിട്ടുണ്ടാവും അല്ലെ, ഏറ്റവും ടോപ്പിൽ ബ്രഹ്മാവ് ഇരിക്കുന്നുണ്ട്, അതിന്റെ മുകളിൽ ഡിസയർ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പൊ ബ്രഹ്മാവ്, അപ്പൊ ബ്രഹ്മാവ് നമുക്കറിയാം ഭൗതിക ലോകം തുടങ്ങുന്നത് ബ്രഹ്മാവിൽ നിന്നാണ് അല്ലെ, 7, 14 പാതാളം അല്ലെ. അത് മുഴുവൻ നമ്മൾ ആഗ്രഹങ്ങളാണെന്ന് പറയുന്നത്, അതാണ് ഭൗതികം. അപ്പൊ ഡിസയർ എന്ന് പറഞ്ഞിട്ടുള്ള ആഗ്രഹങ്ങൾ. പിന്നെ അതിന്റെ പിന്നെ താഴെയിട്ടാണ് നമ്മൾ ദേവന്മാരൊക്കെ കാണും ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അല്ലെ, ദേവന്മാര്. അപ്പൊ ദേവന്മാരെന്ന് പറഞ്ഞ ബ്രഹ്മലോകത്തിന് താഴെയുള്ളതാണ് മീൻസ് ദേവന്മാരെ പൊസിഷൻസ്. അപ്പൊ ഞാൻ എഴുതിയാൽ അപ്പൊ നമ്മൾ സ്വർഗ്ഗലോകം, തപോലോകം, ജനലോകം എന്നൊക്കെ പറഞ്ഞ് ഈ ലോകങ്ങളാണ്. പിന്നെയാണ് അതിനേലും താഴെ ശ്രദ്ധിച്ചേക്ക് മനുഷ്യരെ കാണും. ഇവിടെ കാണും മനുഷ്യര്, ഇവിടെയൊക്കെ കാണും മനുഷ്യന്മാരെ കാണാം. വീണ്ടും താഴ്ത്തുമ്പോൾ മൃഗങ്ങൾ വരും. പിന്നെ ഭയങ്കര ക്രൂരമായിട്ടുള്ള അങ്ങനെ നരകത്തിലേക്കുള്ള പാതയിലേക്ക്, അതായത് പാതാളം വരെയുള്ള ഗ്രഹങ്ങളുടെ ആ ഒരു ലെവലിന് കാണിക്കണം. അപ്പൊ ഏറ്റവും ടോപ്പ് ബ്രഹ്മാവ്, ഏറ്റവും താഴെ പാതാളം. അതായത് ബ്രഹ്മലോകം തൊട്ട് പാതാളം വരെയുള്ള ലോകങ്ങൾ മുഴുവൻ എന്തിനാ പറയുന്നത്, നമുക്ക് ഭൗതിക ലോകം തന്നെയാണ് പറയുന്നത്. അവിടെ എന്താണ് എപ്പോഴും നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ, മുഴുവൻ ആഗ്രഹങ്ങൾ മാറിയിട്ടുണ്ടാവില്ല, ഭൗതികമായിട്ടുള്ള ആസക്തി നമുക്ക് മാറിയിട്ടുണ്ടാവില്ല എന്നാ പറയുന്നത്. അപ്പൊ ബ്രഹ്മാവിനും ഭൗതികമായ ആസക്തി ഉണ്ട്, ഏറ്റവും താഴെയുള്ള ഉറുമ്പ് വരെയ ജീവജാലങ്ങൾക്കും ആസക്തി നിലനിൽക്കുന്നവർ. ഈ ആസക്തി വിട്ടു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ ഡിസയറിനുള്ള ലൈൻ, ആ ലൈൻ വിടുമ്പോഴാണ് നമുക്ക് എന്താണ് ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ പറയുന്നത്. അപ്പൊ ആദ്യത്തെ ശ്ലോകത്തിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അശ്വത്ഥം, അതായത് നമ്മ അരയാൽ എന്ന് പറയൂലേ ക്ഷേത്രങ്ങൾ മുന്നിൽ കാണുന്നത്. അപ്പൊ അവിടുത്തെ ആ അരയാലിനെ കാണിച്ചിരിക്കുന്ന പോലെയാണിത്. ഇവിടെ കാണിച്ചിരിക്കുന്നത് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഇവിടെ താഴത്ത് ഭൗതിക ലോകം, മേൽക്കീഴായി മറിഞ്ഞു നിൽക്കുന്ന നിഴൽ. അപ്പൊ ഈ ഭൗതിക ലോകത്തെ പറഞ്ഞിരിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശരിക്കും അധ്യാത്മ ലോകത്തിന്റെ ഒരു റിഫ്ലക്ഷൻ. ഇവിടെ നമ്മളെ നമുക്ക് കാണുന്നത് അങ്ങനെ ആയിരിക്കുന്നു. കാരണം ഇപ്പൊ ഇവിടെ നോക്കിയാൽ അറിയാം, ഭൗതിക ലോകം എന്ന് പറഞ്ഞത് ഒരു അരയാലിന്റെ ഒരു റിഫ്ലക്ഷൻ, അതായത് റിഫ്ലക്ഷൻ എന്നല്ല പറയാൻ, നിഴല്. അപ്പൊ അവിടെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്, ഇവിടുന്നുള്ള വേരുണ്ടല്ലോ, വേരിന്റെ പൊസിഷൻ അവിടെയാണ് ശരിക്കും അവിടെ ബ്രഹ്മാവിരിക്കണം. പിന്നെ താഴത്തേക്ക് എന്താണ് ചില്ലകളാണ് അല്ലെ വരുന്നത്. ഇതിന്റെ ചില്ല നേരെ ഇതിന്റെ നിഴൽ കാണുമ്പോൾ, വെള്ളത്തിന്റെ നിഴൽ കാണുമ്പോൾ നമുക്ക് അങ്ങനെ. അപ്പൊ ഈ ചില്ലകളാണ്. അപ്പൊ ഈ ചില്ലകൾ എന്ന് പറയുന്നതാണ് ശരിക്കും എന്താ പറയുന്നത്, ഓരോ കർമ്മങ്ങളും കർമ്മഫലങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെ ഒരു കൊമ്പിൽ നിന്ന് അടുത്ത കൊമ്പിലേക്ക് നമ്മൾ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുക എന്നാ പറയുന്നത്. അതിങ്ങനെ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ മുഴുവനും നമ്മൾ കറങ്ങി. ഇത് നമ്മൾ മാറണം. ഇത് നമുക്ക് എന്ന് മനസ്സിലായി കഴിഞ്ഞാലാണ് നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് നമ്മൾ, അതാണ് ഒറിജിനൽ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്നത്. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശാശ്വതമല്ല, ഇത് ശാശ്വതമാണ്. ആത്മീയ ലോകം ശാശ്വതമാണ്. അതിൽ പറഞ്ഞത് വേരുകൾ മേൽപോട്ട് കണ്ടു, വേരുകൾ മേൽപോട്ട്, ഇത് മാത്രം എടുത്താൽ മതി നമ്മള്. അപ്പൊ വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടും. ഇങ്ങോട്ടൊക്കെ ശാഖകളുണ്ട്, ശാഖകളൊക്കെ താഴ്ത്തിക്കാ വരുന്നത്. ശാഖകൾ കീഴ്പോട്ടുമായ അശ്വത്ഥം, അതായത് ഒരു അരയാലുണ്ട് എന്ന് പറഞ്ഞു. അതിന്റെ ഇലകളാണ് ഈ ഇലകൾ, ഇതിൽ ഇലകൾ ഉണ്ടാവില്ല, അതാണ് വേദ മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ഈ വൃക്ഷം എന്ന് അറിയുന്നവൻ എത്ര വേദജ്ഞൻ. അപ്പൊ ഇതെന്താണ്, ഇത് ഭൗതിക ലോകമാണ് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തിനാണ് പറയുന്നത് വേദജ്ഞൻ എന്ന് പറയുന്നത്. അതാണ് ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്തത് ഒരു സെക്കൻഡ്, ഇതിൽ പറയുന്നുണ്ട് ഭൗതിക ലോകം തലതിരിഞ്ഞായി അശ്വത്ഥമായി വിവരിച്ചിട്ടുണ്ട്. തലതിരിഞ്ഞതാണ് അല്ല. അപ്പൊ ഭൗതിക ലോകം എന്ന് പറഞ്ഞത് ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ആത്മീയ ലോകത്തിന്റെ ഒരു തലതിരിഞ്ഞ ലോകമാണ് ശരിക്കും പറയുന്നത്. എന്തിനാണ് മുഴുവൻ ഭൗതിക ലോകത്തെ ഒരു അശ്വത്തോട് ഉപമിക്കുന്നത്? ബലാധിഷ്ഠ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ചോടും ഈ വൃക്ഷത്തിന് നാശമില്ല. അതായത് നമ്മൾ ഭൗതിക ലോകത്തിൽ എന്താണ് ചെയ്യുന്നത്, നമുക്ക് പല ആഗ്രഹങ്ങൾ ഉണ്ടാവും അല്ലെ. ആ ആഗ്രഹങ്ങൾ ഒന്നിന്റെ പുറകെ വന്നുകൊണ്ടിരിക്കും, അത് തീർക്കാൻ ഇങ്ങനെ നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് പറഞ്ഞത് ഇതില് ഈ വൃക്ഷത്തിന് നാശം ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. എന്താണ്, നമ്മൾ ഒരാഗ്രഹം കഴിയുമ്പോൾ അടുത്ത ആഗ്രഹം. അപ്പൊ ഒരു ശാഖയിൽ നിന്ന് അടുത്ത ശാഖയിലേക്ക് നമ്മൾ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതിലില്ലാത്ത ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്കാണ് അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ചിലപ്പോൾ മൃഗമായിട്ട് ജനിക്കാം, ചിലപ്പോൾ മനുഷ്യനായിട്ട് ജനിക്കാം, ചിലപ്പോൾ ദേവനായിട്ട് ജനിക്കാം. അപ്പൊ ഒരു ഇതിൽ നിന്ന് പുണ്യങ്ങൾ ചെയ്ത് മുകളിലേക്കും പാപങ്ങൾ ചെയ്ത് താഴത്തോട്ടും പിന്നെ അങ്ങനെ പല ശാഖകളിലായിട്ട് ഇങ്ങനെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു പറയുന്നത്. അപ്പൊ വേദമന്ത്രങ്ങൾ, ഇതിലുള്ള ഇലകൾ എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ. അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മോന്നതിയെ ലക്ഷ്യം
ദൃശ്യമാക്കുന്നു. അപ്പൊ ഇത് നമ്മൾ ഇതിന്റെ ഇലകളോട് ഉപമിച്ചിരിക്കുന്ന വേദമന്ത്രങ്ങളാണ്. വേദമന്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്തിനു വെച്ച് കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, പതുക്കെ ഭൗതികതയിൽ കൂടെ ആത്മീയതയിലേക്ക് കടക്കണം നമ്മൾ. അതാണ് അതിന്റെ പ്രാഥമികമായിട്ട് ലക്ഷ്യം എന്ന് പറഞ്ഞത് അതാണ്. ഈ മായവൃക്ഷത്തെ എന്തുകൊണ്ടറിയണം? അനശ്വരമെന്ന് പറയപ്പെടുന്ന ഈ മായവൃക്ഷത്തെ അറിയാൻ കഴിഞ്ഞാൽ വിരക്തിയുടെ വാൾ ഉപയോഗിച്ച് മനുഷ്യനെ അതിൽ നിന്ന് മുക്തനാക്കണം. അപ്പൊ എന്നാ പറഞ്ഞു, ഇതിൽ പെട്ടിരിക്കുകയാണ് നമ്മൾ. അപ്പൊ ഇതിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം. അപ്പൊ അതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പറഞ്ഞ നമ്മൾ വിരക്തി, അതല്ലേ നമുക്കറിയാം. ഡിസയർ അല്ല, നേരെ ഓപ്പോസിറ്റ്. അതുകൊണ്ട് നമ്മൾ ഇതിനെ മുറിച്ചു കഴിഞ്ഞാലോ, അതിന് ഭൗതിക ലോകത്തിൽ നിന്ന് മാറിയാലോ നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ വഴിയുള്ളൂ. അപ്പൊ പിന്നെ മോചനത്തിന്റെ പ്രക്രിയ എങ്ങനെയാണ്? ഡിവോഷണൽ ടു സർവീസ് ടു ഇസ് ദ ബെസ്റ്റ് വേസ് എക്സ്പ്ലെയിൻഡ്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ ഇതിന്റെ കാര്യങ്ങൾ തലകീഴായിട്ടുള്ള ഒരു അശ്വത്ഥം വൃക്ഷമാണ് ശരിക്കും എന്താണ് ഭൗതിക ലോകം എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. ഇത് മനസ്സിലായല്ലേ അല്ലെ ശരിക്കും? ഒപ്പം ഒരു ഇതിന്റെ കാണിച്ചിരിക്കുന്നു മാത്രമുള്ളത്. അടുത്ത ശ്ലോകം. അധോശ്ചോർത്തം പ്രസക്തസ്യ ഗുണ പ്രവർത്ത വിഷയ പ്രവാല അധശ്ച മൂലന്ന അസ്തന്താനി കർമ്മനുബന്ധിന മനുഷ്യലോക. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതി ത്രികോണങ്ങളെ പോഷിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പകർന്നെടുക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തെ താഴേക്ക് ഇറങ്ങുന്ന വേരുകളുണ്ട്. ഇപ്പൊ മനുഷ്യ സമൂഹത്തിന്റെ ബലോദിഷ്ട കർമ്മങ്ങളായി ബന്ധപ്പെട്ടവയത്രേ. അപ്പൊ ആ വൃക്ഷത്തിനെ പറ്റി വീണ്ടും വിവരിച്ചിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃക്ഷത്തിന്റെ ശാഖകൾ. അപ്പൊ ഈ ശാഖകൾ കൂടിക്കൊണ്ടിരിക്കണം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ആഗ്രഹങ്ങൾ കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഈ വൃക്ഷത്തിന്റെ ബലം കൂടിക്കൊണ്ടിരിക്കണം. ബലം വലുതായിക്കൊണ്ടിരിക്കണം അല്ലെ? നമ്മളെ ആഗ്രഹങ്ങൾ കൂടുമ്പോ നമുക്ക് ബന്ധനങ്ങൾ കൂടണം. ആ ബന്ധനങ്ങളിൽ ശരിക്കും ചില്ലകളോട് ഉപമിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന് താഴോട്ടിറങ്ങുന്ന വേരുകളുണ്ട്. ഈ മനുഷ്യ സമൂഹത്തിന് ബലോദിഷ്ട കർമ്മങ്ങളാണ് ബന്ധപ്പെട്ടവയാണ് ഇത്ര. അപ്പൊ എന്താണ് നമുക്ക് ഇത്ര ഇതിന്ന് മനസ്സിലാക്കേണ്ട ഇത്രയുള്ള കാര്യം? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ആഗ്രഹങ്ങൾ ഉണ്ടാവണം അത്രയും നമ്മൾ ഇതിൽ കുടുങ്ങിക്കൊണ്ടിരിക്കും. ആ വൃക്ഷത്തിന് ബലം, ആ ശക്തി കൊടുക്കണം, അതിന്റെ ചില്ലകൾ വളരാനൊക്കെ സഹായിക്കുന്നത് നമ്മളെ ആഗ്രഹങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് വ്യത്യസ്ത ജീവവർഗങ്ങൾ പ്രകടമാകുന്നു. അപ്പൊ എന്താണ് ഇതിൽ നിന്ന് അറിഞ്ഞ ത്രിഗുണങ്ങൾ? ഇപ്പൊ പറഞ്ഞില്ലേ, സാത്വിക ഗുണമുള്ളവർ വരുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് മുകളിലേക്കും, അതേപോലെ തമോ ഗുണമുള്ളവർ താഴത്തേക്കും വരും. അതാണ് പറഞ്ഞത്. അപ്പൊ വ്യത്യസ്ത ജീവജാലങ്ങൾ, ഇപ്പൊ മുകളിലുള്ള ബ്രഹ്മാവ് തൊട്ട് താഴത്തുള്ള ജീവികൾ, ഏത് ജീവിയാണെങ്കിലും അത് താഴത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മളെ ഗുണങ്ങൾ അനുസരിച്ചാണ് മുകളിലേക്കും നമ്മളും, അതുപോലെ തന്നെ നമ്മളെ പാപകർമ്മങ്ങൾ ചെയ്ത് താഴത്തോട്ടും പുണ്യകർമ്മങ്ങൾ ചെയ്ത് മുകളിലേക്കും പോകും. അതാണ് ത്രിഗുണങ്ങളായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു പറയുന്നത്. ചിലപ്പോൾ ഒരു ഭൂഭാഗം വെള്ളം കിട്ടാതെ വരണ്ടുണ്ടെങ്കിൽ മറ്റു ചിലപ്പോൾ കുതിർന്ന് പച്ചയായി കാണപ്പെടാം. അത് ഒരേ നമ്മുടെ ഇതാണ് എന്താ പറയുക, നമ്മുടെ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ച് ഓരോ ലോകത്ത് തന്നെ ജനിക്കണം. അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണത്. അതേപോലെ ഭൗതിക പ്രവൃത്തി ത്രിഗുണങ്ങളെ ചിലതിനെ ഏറ്റക്കുറച്ചിലനുസരിച്ച് ഓരോ ജീവവർഗങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. അതും ഇതേപോലെ തന്നെ ത്രിഗുണങ്ങളുടെ ചിലതിന്റെ ഏറ്റക്കുറച്ചിൽ. അപ്പൊ നമുക്ക് ഏത് ജീവിയാണ് നമുക്ക് ജന്മം എടുക്കുന്നത്, അപ്പൊ അതിനനുസരിച്ചൊക്കെ ആയിരിക്കും ഓരോ ത്രിഗുണങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കണം. അപ്പൊ നമുക്ക് ഇത്രയും ഇതിന്ന് മനസ്സിലാക്കാണ്ട് ഇത്രേ ഉള്ളൂ. നമ്മളെ ആഗ്രഹങ്ങളാണ് എല്ലാത്തിനും കാരണങ്ങൾ. അപ്പൊ ബേസിക് ആയിട്ട് അപ്പൊ നമ്മളെ ആഗ്രഹത്തിനനുസരിച്ച് നമുക്ക് മുകളിലേക്കും താഴത്തേക്കും ഒക്കെ നമ്മൾ ഇങ്ങനെ കാണും. പക്ഷെ എന്നാൽ അൾട്ടിമേറ്റ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് കടന്ന് കറങ്ങുന്നത്. അടുത്ത ശ്ലോകം. നാരൂപമസ്യേഹ തപോപലലഭ്യതേന നാന്ധോ ന ഛാദേന ച സംതൃഷ്ടിത അശ്ചത്മേനം സുവിരിഡമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്തോ തദപദം തത്പരിമാർഗഗിത്യവ്യം യസ്മിൻ ഗദാന നിവർത്തതന്തി ഭൂയ തവേമ ചാദ്യം പുരുഷം പ്രപദ്യേ യത് പ്രവൃത്തി പ്രസിദ്ധ പുരാണീം. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭവും അവസാനവും അടിസ്ഥാനവും കണ്ടെത്താനാവില്ല. വേരുച്ചുറന്ന് ഈ വർഷത്തെ ദൃഢനിശ്ചയത്തോട് വിരക്തിയാവുന്ന ആയുധത്താൽ ഛേദിച്ചള. എന്നിട്ട് എവിടെ ചെന്ന് തിരിച്ചു വരവില്ലവോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കുള്ള എല്ലാറ്റിന്റെ ഉറമുടായ പരമപുരുഷനെ സമർപ്പിക്കണം. അപ്പൊ ഇതിൽ പറയുന്നത് ഇത്രയുള്ളൂ. അടുത്തത് പറയുന്നത് ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം. കാരണം യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് ശരിക്കും ആത്മീയ
ആത്മീയ ലോകമാണ് അല്ലെ. അപ്പൊ അതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് അതിന്റെ ആരംഭ അവസാനവും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഭഗവാന്റെ ലോകത്തിന്റെ ആരംഭ അവസാനവും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഈ ആഗ്രഹങ്ങളെ ഡിസയേഴ്സ് നമ്മൾ ദൃഢനിശ്ചയത്തോടെ അത് മുറിച്ച്, അതായത് പറഞ്ഞ് മുക്തി കിട്ടിയാലേ നമുക്ക് ഭക്തിയാവുള്ളൂ. അപ്പൊ മുക്തി എന്ന് പറയുന്നത് എന്താണ്? ശരിക്കും ഭൗതികമായിട്ടുള്ള ലോകത്തിൽ നിന്ന് വിടുതലാണ് അല്ലെ, അതിന് മുക്തി എന്ന് പറയുന്നത്. അപ്പൊ അതിന് പറഞ്ഞാൽ നമ്മൾ ഈ ഭൗതികത പിടിച്ചു നിൽക്കാതെ അത് വിടാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് പറയും. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലാതെ, അത് ഭഗവാന്റെ ലോകത്ത് ചെന്നാൽ അങ്ങ് തിരിച്ചു വരവ് ഉണ്ടാവില്ല അല്ലെ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ദിവ്യപദം പോക്കി സ്മരണാധികാലം മുതൽക്ക് എല്ലാറ്റിനും ഉറവിടം പരമപുരുഷന് നമ്മൾ സമർപ്പിക്കണം. അതാണ് ഇത് ആത്മീയ ലോകം എന്നാണ്. ഭഗവാന്റെ ലോകം, താഴത്ത് ഭൗതിക ലോകം. അടുത്ത ശ്ലോകം. നിർമാനമോഹജിത സന്തോഷ അധ്യാത്മനിത്യ വിനിവൃത്തകാമ ദ്വന്ദ്വിമുക്ത സുഖദുഃഖ സംചാർഗത്യന്തമൂഢപദം അവ്യയം തദേ. മിഥ്യാഭിമാനമായ മോഹം, സംസ്കർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതനത്തെ അറിഞ്ഞ് സുഖദുഃഖങ്ങളാദികളെ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരംപുരുഷനെ സ്വയം സമർപ്പിക്കുന്ന എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഡയറക്റ്റായിട്ട് ഒന്നും കൂടെ പറയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമപുരുഷനെ കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് ഇതിൽ പറയുന്നത്. അതായത് പ്രത്യേകിച്ച് പറയണത് എന്താണ്? നമ്മള് ദുസ്സർഗങ്ങള്, അതേപോലെ തന്നെ സനാതന തത്വത്തെ അറിയുക, സുഖദുഃഖാദികൾ, ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചന, വിഭ്രാന്തി, ഇതൊക്കെ മാറണം. എന്നാലേ നമുക്ക് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. പ്രകൃതിദീശൻ താനാണെന്ന് ഗർവ് പുലർത്തി ബദ്ധജന ഭഗവത്പാദങ്ങൾ സ്വയം സമർപ്പിക്കാൻ പ്രയാസപ്പെടും. കാരണം നമ്മളെപ്പോഴും ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാണ്, നമുക്ക് വേണ്ടിയാണ് ഈ ലോകം സൃഷ്ടിച്ചിരിക്കുന്നുള്ള ചിന്താഗതിയാണ് അല്ലെ. അപ്പൊ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭഗവാന് സമർപ്പിക്കാനുള്ള പ്രയാസം അനുഭവപ്പെടുന്ന പറഞ്ഞു. അപ്പൊ അതിൽ നിന്ന് കുറച്ച് ദിവസം നമ്മള് മാറ്റങ്ങൾ കൊണ്ടുവരണം. അടുത്തത് നാസയതേ സൂര്യ നാശാങ്കോ ന പാവകായദ്ഗതോ നിവർത്തന്തേ തദാത്മ പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയാൽ ഒരിക്കലും ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരേണ്ടതില്ല. അപ്പൊ ഭഗവാന്റെ ലോകത്തെ പറ്റി ഭഗവാൻ ഇപ്പോഴാണ് ഒന്ന് പറയണത്. ശരിക്കും ശരിക്കും ഭഗവത്ഗീതയില് ശരിക്കും ഈ 2-3 ശ്ലോകങ്ങൾ മാത്രമേ ഉള്ളൂ ഭഗവാന്റെ ലോകത്തെ പറ്റി ഒന്ന് ടച്ച് ചെയ്ത് പോണത്. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ചാൽ പരമമായ എന്റെ വാസസ്ഥാനത്തെ ഭഗവാൻ ക്ലിയർ കട്ട് പറയണ്ട. എന്റെ ഒരു വാസസ്ഥാനം ഉണ്ടെന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. അവിടെ സൂര്യചന്ദ്രന്മാരെ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം. അപ്പൊ അവിടെ എന്താണ്? സൂര്യചന്ദ്രന്മാരില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അവിടെ അത് ഭൗതിക ലോകമല്ലേ. ഭൗതിക ലോകത്തിന് സൂര്യചന്ദ്രന്മാര് അവിടെ ചെന്നെത്തിയാൽ പിന്നെ ഒരിക്കലും ഭൗതിക ലോകം. അപ്പൊ ഭൗതിക ലോകമുണ്ടെന്ന് ഭഗവാൻ ക്ലിയർ കട്ട് നമുക്ക് പറഞ്ഞു തരാം. ഭൗതിക ലോകമുണ്ട്, എന്റെ ലോകം എന്നുള്ള ആത്മീയ ലോകമാണ്. അവിടെ സൂര്യചന്ദ്രന്മാരെ ആവശ്യമില്ല. അവിടെ ചെന്നെത്തിയാൽ എന്താ? ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരേണ്ടില്ല. അപ്പൊ ആ കോൺസെപ്റ്റ് നമ്മളെ 100% നമുക്ക് ഉണ്ടാവണം. കാരണം ഭൗതിക ലോകം, ആത്മീയ ലോകം. ആത്മീയ ലോകത്തേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരേണ്ടില്ല. അതാണ് മുക്താത്മാക്കളും. ആത്മീയ ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാൽ മുക്തം ആത്മാക്കളായി മാറിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ആ ലോകത്തെ പറ്റി പറയുമ്പോൾ എന്ന് പറഞ്ഞത് ഈ വിശ്വത്തിൽ പരമവ്യോമത്തിലെ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതങ്ങളാണ്. വൈകുണ്ഠങ്ങൾ എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങൾ ഉജ്ജ്വല പ്രകാശമാണ് പരമവ്യോമം. ഇത് ബ്രഹ്മജ്യോതി എന്നറിയപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ ആ ലോകത്തെ പറ്റി വർണ്ണിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുണ്ഠ ലോകം എന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളുടെ ഉജ്ജ്വല പ്രകാശമാണ് പരമവ്യോമം. അത് ഭഗവാന്റെ ലോകം. അവിടുന്ന് വരുന്നത് ആ പ്രകാശത്തിന്. ആ പ്രകാശം എവിടെ നിന്ന് വരുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അവിടെ വൈകുണ്ഠ ലോകങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ഒന്നോ രണ്ടല്ല, അനേകായിരം വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അപ്പൊ ആ പ്രകാശം മുഴുവൻ, ആ പ്രകാശത്തിന് നമ്മൾ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അപ്പൊ ബ്രഹ്മജ്യോതി എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞ ഇതിലാണ് ശരിക്കും. അപ്പൊ ബ്രഹ്മജ്യോതിയിൽ ചെന്ന്, അതായത് ഭഗവാന്റെ വൈകുണ്ഠങ്ങളിൽ ലോകത്തിൽ ചെന്ന് ആ സായുജ്യ മുക്തിയിലേക്കാണ് അത് പറയുന്നത്. വാസ്തവത്തിൽ ഇത് പ്രഭാപൂരം പൊഴിയുന്ന കൃഷ്ണലോകം എന്ന ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ്. അപ്പൊ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന്, ഭഗവാന്റെ ലോകത്തിൽ നിന്നാണ് ഈ പ്രഭാപൂരം വരുന്നത് തന്നെ. അപ്പൊ ഭഗവാന്റെ ലോകത്തിൽ നിന്ന് അനേകായിരം അതിന്റെ ചുറ്റും എന്താണ് വൈകുണ്ഠ ലോകങ്ങളുണ്ട്. അപ്പൊ ഭഗവാനിൽ നിന്നാണ്, ഭഗവാന്റെ ലോകത്തിൽ നിന്നാണ് ശരിക്കും ഈ പ്രകാശം വരുന്നത്. ആ പ്രകാശമാണ് വൈകുണ്ഠ ലോകങ്ങളെയും പ്രകാശപൂരിതമാക്കുന്നത്. ഈ പ്രഭാവപൂരത്തിൽ ഒരു മഹത്തത്വം എന്ന ഭൗതിക പ്രപഞ്ചം ആവരണം ചെയ്യപ്പെടുകയാണ്. അപ്പൊ എന്താണ് പറഞ്ഞത്? ഭൗതിക ലോകം എന്ന് പറഞ്ഞത് ശരിക്കും ഒരു
പറയണത് മഹത്തത്വം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശക്തി. ആ ശക്തി കൊണ്ട് ശരിക്കും ഭഗവാന്റെ പ്രകാശം തടഞ്ഞു നിൽക്കുന്നു. അത് കാരണം കൊണ്ടാണ് നമുക്ക് ആത്മീയ ഭൗതിക ലോകത്തില് ഭഗവാന്റെ പ്രകാശം കാണാത്തെന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇരുട്ടായി മാറി. അപ്പൊ ഇരുട്ടിന് വേണ്ടി വീണ്ടും എന്തൊരു സൂര്യചന്ദ്രന്മാര് വരികയാണ്. അങ്ങനെയാണ് അതിന്റെ കാര്യം. അപ്പൊ നമ്മള് ഇത് കഴിഞ്ഞ ഇരുട്ടിൽ നിന്ന്, അതിന് സമ ജ്യോതിർഗമയ എന്ന് പറഞ്ഞാൽ ഇരുട്ടിൽ നിന്ന് വിളിച്ച് അതേതാണ് ഭഗവാനിലേക്ക് നമ്മള് അല്ലെങ്കിൽ ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മൾ എത്തണം. അടുത്ത ശ്ലോകം. മമേ വൈശ ജീവലോക ജീവഭൂത സനാതന മനഷ്ഠേന്ദ്രിയാണി മനേഷ്ഠേന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലെ ബദ്ധരായ സകല ജീവസത്തുകളും. ബദ്ധമായി ഈ ജീവിതം നയിക്കുവാൻ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനമായി അധ്വാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് വെച്ചാൽ ഭഗവാൻ ഈ ശ്ലോകത്തിൽ ക്ലിയർ കട്ട് പറഞ്ഞല്ലേ. കാരണം ഭഗവാന്റെ അംശമാണ് ശാശ്വതം എന്ന് പറയുമ്പോൾ തന്നെ ക്ലിയർ എപ്പോഴും നിലനിൽക്കണം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നമ്മളും എപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് ഭഗവാൻ നമ്മളോട് പറഞ്ഞു അല്ലെ. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞത് ഇന്നലെ അല്ല നാളെ അല്ല, ഏത് സമയത്തും ഞാൻ നിലനിന്നിരിക്കും. അപ്പൊ അതിന് ആ പോയിന്റ് ആണ് നമുക്ക് ഇതിന്ന് മനസ്സിലാവുന്നത് അല്ലെ. അപ്പൊ അത് ഭഗവാന്റെ അംശമാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ അംശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അത്രയും ക്വാളിറ്റി നമുക്ക് അതിൽ നിന്നുണ്ട്. ഭഗവാന്റെ അതേ രീതിയിലുള്ള ക്വാളിറ്റി നമുക്കുണ്ട്. പക്ഷെ നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ ചെയ്യണത് ഈ ലോകത്തില് ഈ 6 ഇന്ദ്രിയങ്ങൾ, 6 എന്ന് പറഞ്ഞ മനസ്സും ഒരു ഇന്ദ്രിയത്തിനോട് പോലെയാണ് കണക്കൂട്ടിട്ടുള്ളത്. ഈ 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടുകയാണെന്ന് ചെയ്യുന്ന പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? ജീവശക്തിയുടെ വ്യക്തിത്വം വെളിവാകുന്നത് അല്ലെ. അപ്പൊ ഞാനൊരു വ്യക്തിത്വം എനിക്കുണ്ട് അല്ലെ. അതിന് പറഞ്ഞത് എപ്പോഴും ശാശ്വതമായി ഞാൻ നിലനിൽപ്പുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു വ്യക്തിത്വം ഉണ്ട്, അതാണ്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞത് പരമപുരുഷന്റെ ഒരു ചെറിയ അംശമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഈ 2 കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിൽ കൂടി മനസ്സിലാവുന്നത്. അപ്പൊ ഞാൻ എന്ന വ്യക്തി എനിക്ക് എന്നും നിലനിൽക്കുന്നുണ്ട് അല്ലെ. ഇന്നും നാളെയും ഏത് സമയത്തും ഞാൻ നിലനിന്നിരിക്കും. അത് ഭഗവാന്റെ ഒരു അംശം കൂടിയാണ് ഞാൻ. അപ്പൊ ഞാൻ ഭഗവാന്റെ അതേ ക്വാളിറ്റി ഉള്ളതാണ്. അതാണ് ഞാൻ എന്ത് വിചാരിച്ചാലും എനിക്ക് ചെയ്യാൻ കഴിയുന്നത്. കാരണം ഭഗവാന്റെ അതേ ശക്തി എനിക്കുണ്ട്. പക്ഷെ നമ്മൾ ഭൗതിക ലോകത്തിന്റെ അവസ്ഥയിൽ നമ്മൾ നിലനിൽക്കുന്നവരോട് പലതും നമുക്ക് ചെയ്യാൻ പറ്റാത്തതാണ്. വേദങ്ങൾ അനുസരിച്ച് ഭഗവാൻ അനേകം വിസ്തരങ്ങളിലൂടെ ആവിർഭവിക്കുന്നുണ്ട്. അവയിൽ പ്രധാനമേറിയ വിഷ്ണു തത്വം എന്നും 2ാം തരം മറ്റുള്ള ജീവാത്മാക്കൾ എന്ന് പറയുന്നു. അപ്പൊ ഇതിൽ 2 കാര്യങ്ങളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഭഗവാന്റെ വിസ്തരണങ്ങളും ഒന്ന് നമ്മളെ പോലുള്ള ജീവാത്മാക്കളും. അപ്പൊ വിസ്തരണങ്ങൾ എന്ന് പറയുമ്പോഴാണ് ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാൻ എന്നുള്ള വിസ്തരങ്ങൾ ശ്രീരാമചന്ദ്രമൂർത്തി ആയാലും അതേ വരാഹ ആയാലും അതേപോലെ തന്നെ നരസിംഹ അവതാരം, ഇങ്ങനെ എല്ലാ അവതാരങ്ങളും, അത് അവതാരങ്ങൾ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങണല്ലോ. അപ്പൊ അതെന്താണ്? അതെല്ലാതും ശരിക്കും ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ വിസ്തരങ്ങൾ എന്ന് പറയും. പിന്നെ ബാക്കിയുള്ളതാണ് നമ്മളെ പോലെയുള്ള ദേവന്മാരടക്കം എന്താണ്? അതൊക്കെ ജീവചൈതന്യം അല്ലെങ്കിൽ ജീവാത്മാക്കൾ. അപ്പൊ 2 കാര്യമുണ്ട്. നമ്മളെല്ലാ ദേവന്മാരെയും അവതാരത്തിന് നമ്മളെ രീതിയിൽ ഒന്നുപോലെയാണ് കാണുക അല്ലെ. ഇപ്പൊ ശ്രീരാമചന്ദ്രമൂർത്തിനെയും നമ്മൾ എന്താണ്, അതേപോലെ തന്നെ അഗ്നിദേവനെ നമ്മൾ ഒരേ കണ്ണുകൊണ്ടാണ്. പക്ഷെ അത് തെറ്റാണെന്ന് പറഞ്ഞത്. 2ഉം 2ആണ്. ഒന്ന് വിഷ്ണു തത്വം, ഭഗവാൻ അവതരിക്കുന്നത് 2 ജീവാത്മാക്കൾക്ക് എന്ന് പറഞ്ഞാൽ അവർക്ക് മരണം, അവര് നശിച്ചുകൊണ്ടിരിക്കും. ഒരു ബ്രഹ്മാണ്ടം നിലനിൽക്കുന്നിടത്തോളം കാലമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവാത്മാക്കള് നശിച്ച് വീണ്ടും വരണം. അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. പക്ഷെ എന്താണ്? അവതാരിക്കുന്ന ഭഗവാന്റെ തന്നെ വിസ്തരണങ്ങളാണ്. അതിന് അങ്ങനത്തെ കാര്യമില്ല. എപ്പോഴും പരമവ്യോമത്തില് അവ നിലനിൽക്കുന്നുണ്ടാവും. അതാണ് അത് പറയുന്നത്. അപ്പൊ അതില് മറ്റൊരുത്തി പറഞ്ഞ വിഷ്ണു തത്വമാണ് സ്വാംശം എന്ന് പറയുന്നവ. ഭീമന്റെ അംശങ്ങൾ ജീവാത്മാക്കളും. പിന്നെ വിഭിന്ന അംശങ്ങളായ ജീവാത്മാക്കൾ നിത്യദാസൻ. അപ്പൊ നമ്മൾ എന്താണ്? ഭഗവാന്റെ അംശമാണല്ലോ. അപ്പൊ ഭഗവാനായിട്ട് എപ്പോഴും കണക്ഷൻ ഉണ്ട് നമുക്ക്. അപ്പൊ ഭഗവാനായിട്ട് എപ്പോഴും, അതാണ് ഭഗവാന്റെ നിത്യദാസൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ആനന്ദിക്കുമ്പോഴോ നമ്മൾ ആനന്ദിക്കുള്ളൂ. അതാണ് അതിന്റെ കാര്യം പറയുന്നത്. ഭഗവാന്റെ സ്വാംശങ്ങൾക്ക് വ്യക്തിഗതമായ ദൈവിക ഭാവം എല്ലായ്പ്പോഴും ഉണ്ട്. അതാണ് നമുക്ക് ആ ഭാവം നമുക്ക് എപ്പോഴും നമുക്ക് എന്താണ്? ഭഗവാന്റേതായ ദിവ്യമായ ഭാവം എല്ലായ്പ്പോഴും നമുക്കുണ്ടെന്ന് പറയുന്നത്. കാരണം എന്താണ്? അതിന്റെ കാരണം ഭഗവാന്റെ നമ്മൾ അംശമായതുകൊണ്ട്. അതുപോലെ വിഭിന്ന അംശങ്ങൾക്ക് തന്നതായ ഒരു വ്യക്തിത്വമുണ്ട്. നമുക്കൊരു വ്യക്തിത്വമുണ്ട്. അംശങ്ങൾ എന്ന നിലയിൽ ജീവാത്മ ഭഗവത് ഗുണാംശങ്ങൾ എന്നും ഉൾക്കൊള്ളുന്നു. അവയിലൊന്ന് സ്വാതന്ത്ര്യം. അപ്പൊ നമുക്ക് വേറൊരു പ്രത്യേകത ഉണ്ട്. നമുക്കൊരു സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. നമ്മുടെ അംശം മാത്രമല്ല, നമുക്ക് അത് പല ചെറിയ സ്വാതന്ത്ര്യവും നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ പറയുന്നത്, ഒരാൾ സ്വയം ശരീരം ത്യജിച്ച് അധ്യാത്മ ലോകത്ത് പ്രവേശിച്ചിരിക്കെ തന്റെ ആത്മീയ ശരീരം വീണ്ടും കൈക്കൊള്ളും. അതിലിരുന്നുകൊണ്ട് അയാൾ പരമപുരുഷനെ മുഖത്തോട് കാണാനും സംവദിക്കാനും അദ്ദേഹത്തെ ശരിക്കും മനസ്സിലാക്കാനും കഴിയും. അപ്പൊ അതാണ് പറയുന്നത്, നമുക്ക് നമ്മുടേതായ ഒരു സ്വരൂപമുണ്ട്. അവിടെ
അവിടെ എത്തുമ്പോഴാണ് നമ്മുടെ ഭൗതിക ലോകത്തിൽ നിന്ന് തിരിച്ച് നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് കിട്ടുമ്പോൾ എന്താണ് ആത്മീയ ശരീരം വീണ്ടും കൈകൊള്ളുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ അത്രയും വരെ നമ്മൾ ഭൗതിക ശരീരമായിരിക്കും ഭൗതിക ലോകത്ത്. ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് വീണ്ടും പഴയ ശരീരം തന്നെ നമുക്ക് കാണുമ്പോൾ തണുപ്പുള്ള സ്ഥലത്ത് നമ്മൾ പറഞ്ഞിട്ടില്ലേ, അപ്പൊ അങ്ങനെ പോലെ തന്നെ ആ ഡ്രസ്സ് ഇട്ട് നമ്മുടെ സ്ഥലത്ത് എത്തുമ്പോൾ നമ്മൾ ഡ്രസ്സ് ഊരിക്കളയുന്ന പോലെ തന്നെ അപ്പൊ അവിടെ ആത്മീയ ലോകത്ത് എത്തുമ്പോൾ നമ്മുടെ സ്വയം ശരീരം ആത്മീയ ശരീരം നമുക്ക് കൈക്കൊള്ളുന്നു. അതിലിരുന്നു കൊണ്ട് അയാൾക്ക് പരംപുരുഷനെ മുഖത്തോട് കാണാനും സംവദിക്കാനും അദ്ദേഹത്തെ ശരിക്കും മനസ്സിലാക്കാനും കഴിയും. അപ്പൊ ആ ഒരു ലെവലിലേക്ക് ഉയരുമ്പോഴാണ് ശരിക്കും ഭഗവത് സാക്ഷാത്കാരം നമുക്ക് സാധ്യമാവുന്നത്. അധ്യാത്മ ലോകത്തെ എല്ലാവരും ഭഗവാന്റെ പോലെയുള്ള ശരീരമാണ്. അവിടെ എത്തുമ്പോൾ നമുക്ക് ഭഗവാന്റെ പോലെയുള്ള ശരീരം. കാരണം എന്താണ്, ആ സമയത്ത് നമ്മൾ കറക്റ്റ് അംശമായി മാറിയല്ലേ, ബാക്കിയൊന്നും അതിന്റെ ക്വാളിറ്റി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്ത് കളഞ്ഞിട്ടാ പോണത്. നമ്മൾ പറയുമ്പോൾ അത് തന്നെ അല്ലേ, പഞ്ചഭൂതങ്ങളുണ്ട് നമുക്ക്, 5 പഞ്ചഭൂതങ്ങളാണ് നമ്മളെ ശരീരം. അത് മരണത്തോടുകൂടി അത് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ അവബോധങ്ങളാണ്, അത് ഭൗതിക ലോകം പോകുന്നതോട് അതും പോകുന്ന പറയുന്നത്. ലാസ്റ്റ് നമ്മളെ സ്വന്തം ശരീരം ആത്മീയ ശരീരം കൊണ്ടാണ് നമ്മൾ ആത്മീയ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഒരു തരത്തിൽ പറഞ്ഞ മുക്തനായ ജീവനും ഭഗവത് കരുണാൽ ഒരു ആധ്യാത്മിക ശരീരം ലഭിക്കുന്നു. അപ്പൊ അതാണ് മുക്ത ആത്മാവിന് ഒരു ആത്മീയ ശരീരം നമുക്ക് ലഭിക്കും. കാരണം നമ്മളെ ശരീരം ഒറിജിനൽ അതാണ്, അത് വീണ്ടും അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അത് തിരിച്ചു കിട്ടും. അത്രയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ബേസിക് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രേ ഉള്ളൂ, നമുക്ക് ഒരു ആത്മീയ ശരീരം ഉണ്ട്. ഭഗവാന്റെ അംശമായതുകൊണ്ട് നമുക്ക് 100% ഭഗവാന്റെ അതേ ക്വാളിറ്റി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ട്. ഭൗതിക ലോകത്തിൽ എന്തും ചെയ്യാനും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. പക്ഷെ അത് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആത്മീയ ലോകത്തിലേക്ക് കടക്കാന്നുള്ളൂ. അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ നമ്മൾ കറങ്ങും. അടുത്ത ശ്ലോകം, ശരീരം യദ്വാപ്നോതി യജാപൃത് കാമദീശ്വരാ ഗൃഹീതൈതാനി സംയാതി വായുർഗന്ധാനി വശായതേ. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഇതൊക്കെയാണ് വളരെ ഇൻട്രസ്റ്റിംഗ്. അത് ഞാൻ പറഞ്ഞത് നിങ്ങൾ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 തൊട്ട് 17 വരെയെങ്കിലും അധ്യായം ഒന്ന് വായിച്ചു നോക്കണം. അതിൽ ശരിക്കും വളരെ കണ്ടന്റ് എന്ന് പറയില്ല, നമ്മൾ ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാനുണ്ടത്. അപ്പൊ അതിൽ പറയുന്നതൊക്കെ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ശ്ലോകമാണ്. കാരണം എന്താണ്, ഭൗതിക ലോകത്തിലെ ജീവസത്തയെ കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പൊ ഇവിടെ കറക്റ്റ് ആയിട്ടുണ്ട് കാറ്റ് ഗന്ധങ്ങൾ. അപ്പൊ കാറ്റ് എന്ന് പറയുന്നതാണ് ആത്മാവ്, ഗന്ധം എന്ന് പറഞ്ഞാണ് ജീവിത സങ്കല്പങ്ങൾ. അപ്പൊ കാറ്റിന് ഒരു ഡ്യൂട്ടി ഇല്ലല്ലോ, കാറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഗന്ധങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് നമ്മളെ നല്ല ഗന്ധമാണെങ്കിൽ നല്ല ഗന്ധം, പൊട്ടയാണെങ്കിൽ പൊട്ട, അതാണ് നമ്മളെ ജീവിത സങ്കല്പം. അപ്പൊ നമ്മൾ ആർജിക്കുന്ന ജീവിത സങ്കല്പങ്ങൾക്ക് അനുസരിച്ചായിരിക്കും നമുക്കൊരു അടുത്ത ജന്മം കിട്ടുക. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അവിടെ ആത്മാവിന് അവിടെ ഒരു റോളില്ല. അതിന് കാറ്റിനെ പറഞ്ഞിരിക്കും, കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകണം. അപ്പൊ കാറ്റ് എപ്പോഴും പ്യൂറാണ് അല്ലെ, ഗന്ധമാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു കാറ്റ് വന്നു നമുക്ക് ഒന്നും ഫീൽ ചെയ്യില്ല, നല്ല കാറ്റാണ് നല്ലതെന്ന് പറയാൻ കൊള്ളു. അപ്പൊ കാറ്റിന് അവിടെ ഡ്യൂട്ടിയില്ല, ഗന്ധങ്ങൾക്കാണ്. ആ ഗന്ധാണ് പറഞ്ഞത് എന്താണ്, സങ്കല്പം, ജീവിത സങ്കല്പം ഗന്ധാണ്. അതാണ് ആത്മാവിനെ ഒന്നും എഫക്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു. ആത്മാവ് എപ്പോഴും എന്താ പ്യൂറാണ്. കാരണം അതിന്റെ മുന്നത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിട്ട് അത് എന്റെ അംശമാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്റെ അംശം ഒന്നും ആത്മീയതാണ്, അതിനൊന്നും അഫക്ട് ചെയ്യില്ല. അതാണ് നമ്മൾ ഏത് സമയത്ത് കറക്റ്റ് നമ്മുടെ ആത്മാവിന്റെ പരമാനന്ദത്തിൽ തന്നെയാണ്, അതിന് ഒരു വ്യത്യാസമില്ല. അതിന് കാരണം എന്താണ്, അത് ഭഗവാന്റെ അംശം. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ അത് ക്ലിയർ ആയി. അപ്പൊ പിന്നെ എന്തുകൊണ്ട് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകണം, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ ഫലം കിട്ടണം, അതിന്റെ കാരണമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. കാറ്റ് എപ്പോഴും പെർമനന്റ് ആണ്, അത് ആത്മാവാണ്, അതിനൊരു കണക്ഷൻ ഇല്ല. അത് നമുക്ക് ഏതാണ് ആഗ്രഹം അതിനനുസരിച്ച് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുന്നു മാത്രമേ ഉള്ളൂ. അതാണ് അവിടെ ഡ്യൂട്ടി പറയുന്നത്. അപ്പൊ തനിക്ക് ഇഷ്ടമാണെങ്കിൽ ജീവാത്മാവിന് മേന്മ കൂടിയ ഒരു ശരീരം സ്വീകരിക്കാം, അല്ലെങ്കിൽ താഴെയുള്ളത് ഉള്ളതെടുക്കാം, അതിന് സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ നമ്മളെ സ്വാതന്ത്ര്യം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണ സ്വാതന്ത്ര്യം, അത് മനസ്സിലാക്കണം. നമ്മൾ എന്താണ് ആഗ്രഹം അതിനനുസരിച്ച്, അതിനും ശരിക്കും അത് ഞാൻ പറഞ്ഞത്, അതിനും ശരിക്കും നമ്മളായിട്ട് അത് പെട്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ ആത്മാവിനെ വേറൊന്നെടുക്കുക, ശരീരം ആഗ്രഹങ്ങൾ വേറൊരു മനുഷ്യനായിട്ട് എടുക്കുക. 2 മനുഷ്യനെ എടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവും. ആത്മാവ് സപ്പോർട്ട് ചെയ്യാം, മറ്റുള്ളവർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ശരീരം വേറെ, ശരീര കാര്യങ്ങൾ വേറെയും ആത്മാവ് വേറെ, 2 രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ സത്യത്തിൽ ഒന്നാണ്,
പക്ഷെ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ്. അപ്പൊ തന്നിഷ്ടമാണെങ്കിൽ ജീവാത്മാവിന് മേന്മ കൂടിയ ഒരു ശരീരം സ്വീകരിക്കാം, അല്ലെങ്കിൽ താഴ്ന്ന തരത്തിലുള്ളത് എടുക്കാം. അപ്പൊ നമ്മളെ ഇഷ്ടമാണ്, അതായത് നമ്മൾ എങ്ങനെയാണ് ആർജിക്കുന്നത്, നല്ല രീതിയിൽ ആർജിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ജന്മം കിട്ടും. അല്ല നമുക്ക് താഴ്ന്ന രീതിയിലുള്ള ആഗ്രഹം, അതിനും കാരണം അത് നമ്മൾ ചിന്തിക്കണം. അപ്പൊ നമ്മൾ വിചാരിക്കും ഒരു നായ ശരിയല്ല എന്ന് വിചാരിക്കാം, നായ ഒരു ശരീരം സ്വീകരിക്കാൻ നമുക്ക് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് നമ്മളെ തെറ്റിദ്ധാരണയാണ്. കാരണം എന്ന് വെച്ചാൽ നായ്ക്ക് ഒരിക്കലും ചിന്തിക്കാനുണ്ടാവില്ലല്ലോ, നായയുടെ ശരീരം ശരിയല്ല എന്ന് നായ ചിന്തിക്കില്ല അല്ലെ. അപ്പൊ അങ്ങനെ ഓരോരുത്തർക്കും എല്ലാ ജീവാത്മാവിനും അതിന്റെ വാല്യൂ കൊടുക്കണം. കാരണം അവര് അത് കഷ്ടപ്പെട്ടാണ് ആ ജീവിതം അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതിനൊരു ഉദാഹരണം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രനെ ശപിച്ചിട്ട് ഭൗതിക ലോകത്തിൽ വരുന്ന സമയത്ത് പന്നിയായിട്ട് ജനിക്കണം. അങ്ങനെ പന്നിയായിട്ട് ജനിച്ചിട്ട് ലാസ്റ്റ് ആ ഇതൊക്കെ കഴിഞ്ഞ് ശാപമോഷം കിട്ടുന്ന സമയത്ത് നാരദ മഹർഷി വരുന്നുണ്ട്. അപ്പൊ പോരുന്നില്ല, എന്താ പോരുന്നില്ല എന്ന് വെച്ചപ്പോ എനിക്ക് പോരാൻ പറ്റുന്നില്ല, കാരണം പന്നികളെയും പന്നിക്കുട്ടികളെ കണ്ടിട്ട് എനിക്ക് പോരാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. അതാണ് ഭൗതികര അവസ്ഥ. അപ്പൊ ഇന്ദ്രന്റെ ചിന്താഗതി എന്താണെങ്കിൽ പിന്നെ നമ്മളെ ചിന്താഗതിയൊക്കെ എന്തായിരിക്കും? അതാണ് അതിനോട് നമ്മൾ അറ്റാച്ച്മെന്റ് ആയി മാറിക്കൊള്ളുന്നത്. അതില് ജീവവർഗങ്ങളല്ല. അപ്പൊ നമ്മള് അത് ആദ്യമേ തന്നെ അത് ശ്രദ്ധിച്ച് നമുക്ക് അതാണ് വൈദിക ഗ്രന്ഥങ്ങളിൽ നമ്മളെ ചതുരാശ്രമവും ചതുർവർണ്ണങ്ങളൊക്കെ നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളതിന്റെ കാര്യമാണ്. നമ്മൾ പല ജന്മങ്ങളിൽ കൂടി കയറി ഇറങ്ങി വരുന്നതാണല്ലേ. അപ്പൊ നമുക്ക് പലതരം ആഗ്രഹങ്ങൾ അവിടെ ഒക്കെ കിടക്കുന്നുണ്ടാവും. അത് നമ്മളെ പ്യൂരിഫൈ ചെയ്ത്, ഇപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം ഒരു മിലിറ്ററി ട്രെയിനിങ് ചെയ്യണ പോലെ തന്നെ ആദ്യം പല ആൾക്കാരും വരും, എല്ലാവരും ഓരോ ഫോമിലാക്കി എടുത്തിട്ടാണ് പുറത്തേക്ക് വിടുന്നത് അല്ലെ. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളെ ചതുരാശ്രമങ്ങളും ചതുർവർണ്ണങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. പലയിടത്തും പല കാര്യങ്ങളിൽ വരുന്നതാണ് അവരൊരു കറക്റ്റ് ആയിട്ട് ചെയ്ത് അർത്ഥധർമ്മ കാമ മോക്ഷ എന്ന രീതിയിലേക്ക് വിടുന്നതാണ് ചെയ്യുന്നത്. ആ പ്രോസസ്സിൽ കൂടെ നമ്മൾ കയറി ഇറങ്ങിയാലോ നമ്മൾ അതിലേക്ക് പോവുള്ളൂ. അപ്പൊ നമ്മൾ അത് ചെയ്യണം, ചെയ്യാതിരിക്കും. കാരണം അത് നമുക്ക് ഇപ്പൊ അങ്ങനത്തെ കലിയുഗം അങ്ങനത്തെ ലെവലിലേക്ക് പോയ കാരണം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത് ആ പ്രോസസ്സ് ഒന്നും ഇപ്പൊ ചെയ്യാനേ പറ്റില്ല. അപ്പൊ നമ്മൾ അതും വിട്ടു. ഇനി അറ്റ്ലീസ്റ്റ് ചെയ്യാൻ പറ്റുന്നേറ്റ നമുക്ക് ഭഗവാന്റെ നാമം ജപിക്കാന്ന് മാത്രം. അപ്പൊ അതെങ്കിലും നമ്മൾ ചെയ്യണം. അപ്പൊ കൃഷ്ണബോധം വളർത്തിപ്പോന്ന ഒരാൾക്ക് അധ്യാത്മിക ലോകത്തിൽ കൃഷ്ണലോകം പ്രാപിച്ചാൽ ഭഗവാന്റെ സഹചാരിയാവാം. അപ്പൊ ഭഗവാന്റെ അത് 4 തരം മോക്ഷങ്ങളെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ അതില് 5 തരം മോക്ഷങ്ങളെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ മോക്ഷം എന്ന് പറഞ്ഞാൽ മുക്തി എന്ന് പറയുന്നത് സായുജ്യ മുക്തിയാണ്. അതിനെ ബ്രഹ്മജ്യോതിയിലും എന്തായാലും അറ്റ്ലീസ്റ്റ് നമ്മൾ ഇന്ന് ഭഗവാന്റെ ലോകത്തിലേക്ക് കടന്നു, ആത്മീയ ലോകത്തിലേക്ക് കടന്നു. അപ്പൊ സായുജ്യ അടഞ്ഞെന്ന് പറയൂല. അപ്പൊ സായുജ്യ മുക്തി എന്ന് പറഞ്ഞത് അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക് ആ വ്യക്തി പോയി കഴിഞ്ഞു, അതാണ് സായുജ്യ മുക്തി എന്ന് പറഞ്ഞത്. പിന്നെ പറഞ്ഞാണത് സാരൂപ്യം, ഭഗവാന്റെ അതേ രൂപം നമുക്ക് ലഭിക്കും, മീൻസ് അടുത്ത ലെവല്. പിന്നെ ഭഗവാന്റെ ലോകം സാലോക്യം, ഭഗവാന്റെ ഗോലോക വൃന്ദാവനം. മറ്റേന്ന് വൈകുണ്ഠത്തിൽ എത്തിയാൽ മതി, ജസ്റ്റ് ഒന്ന് പോയാൽ മതി. മറ്റേന്ന് ഒറിജിനൽ ഭഗവാന്റെ ആയ ഗോലോക വൃന്ദാവനത്തിൽ കടക്കുമ്പോൾ കഴിയുമ്പോൾ സാലോക്യമായി ഭഗവാന്റെ ലോകത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അപ്പൊ അതിന്റെ പ്രത്യേകത വേറെ. പിന്നെ സാരൂപ്യം, പിന്നെ സാമീപ്യം, ഭഗവാന്റെ എരുത്ത് നിന്നിട്ട് ഭഗവാനെ സർവീസ് ചെയ്യാന്നുള്ള രീതിയിലുള്ള സാമീപ്യം. പിന്നെ സാഷ്ട്യം എന്ന് പറയുന്നത് ഭഗവാന്റെ അതേ ഗുണം, ഭഗവാനെ പോലെ തന്നെ നമ്മള് എല്ലാ ഗുണങ്ങളും നമ്മൾ അനുഭവിക്കാം, അങ്ങനത്തെ ഉള്ള രീതിയിലാണ് എന്ന് പറഞ്ഞത്. അപ്പൊ അതിനൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് കൃഷ്ണബോധം വളർത്തിപ്പോരുന്ന ഒരാൾക്ക് അധ്യാത്മിക കൃഷ്ണൻ പ്രാപിച്ച ഭഗവാന്റെ സഹചര്യം. അപ്പൊ കൃഷ്ണബോധമാണ് ഇതിനൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് ഈ സമയമാകുമ്പോൾ ഈ ശരീരം വിട്ടുപോയ മതിയാവും. വരും പിറവിലെ ശരീരം മാതൃക ഉൾക്കൊള്ളുന്ന സൂക്ഷ്മദേഹം അത് പുതിയ ഒരു ആകൃതി ഉടലെടുക്കുന്നു. അപ്പൊ എന്താണ്, ഒരു പർട്ടിക്കുലർ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമയത്തെ പിടിച്ചു നിർത്താൻ കഴിയില്ല. നമുക്ക് എന്തായാലും ജനനം ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും മരണം ഉണ്ടായിരിക്കും. അത് നമ്മൾ അറിയാണ്ട് നമ്മൾ മറക്കണമാണ്. നമ്മളെ തന്നെ നമുക്കറിയാം അത് വിഷമമുള്ള കാര്യമാണെന്ന കാരണം കൊണ്ട് നമ്മൾ കരുതി കൂട്ടി നമ്മളെ മനഃപൂർവ്വം അത് മറന്നു കളയാനാണ്. പക്ഷെ ഇത് നടക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ എന്താണ്, വരും പിറവിലെ ശരീരം മാതൃക ഉൾക്കൊള്ളുന്ന സൂക്ഷ്മദേഹം അത് പുതിയൊരാകൃതിക്ക്. അപ്പൊ നമ്മൾ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിലും പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് അടുത്ത ജന്മത്തിലേക്ക് ഉള്ള ഒരു സൂക്ഷ്മ ശരീരം അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏത് ശരീരമാണ് നമ്മളെ ആഗ്രഹമാണ് നമ്മളെ കർമ്മഫലങ്ങൾ അനുസരിച്ച് വരേണ്ടത്, അത് എന്ന് സെറ്റ് ആണ് അന്ന് നമ്മൾ ഇവിടുന്ന് വിടും. അപ്പൊ അടുത്ത ശരീരം അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് അതിനു വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ശരീരം അവിടെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാവുള്ളൂ. അതിന് പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അത് നമ്മൾ ഇഷ്ടപ്പെട്ടത് നമ്മളെ കർമ്മഫലങ്ങൾക്കും ബന്ധപ്പെട്ടിട്ട് ഒരു ശരീരം അവിടെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കണം. ശരീരം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ശരീരം അവിടെ വേണം.
കാരണം നമ്മളെ ആഗ്രഹം അതാണ്, നമുക്കൊരു നായായിട്ട് ജനിക്കണം, ഇന്ന സ്ഥലത്ത് ജനിക്കണം, അല്ലെങ്കിൽ ഒരു ദേവനായിട്ട് ജനിക്കണം. അപ്പൊ അവിടെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവണം. അപ്പൊ അവിടെ അവരച്ഛനുണ്ടാവും, അവരമ്മ ഉണ്ടാവും, അവരുടെ കുടുംബം ഉണ്ടാവും, അല്ലെങ്കിൽ ചുറ്റുപാടുണ്ടാവും, പല കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടല്ലേ. അതുപോലെ ഒരു കുടുംബത്തിൽ, നമ്മളൊരു കുടുംബത്തിൽ വന്ന് ജനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പല കാര്യങ്ങളുണ്ടാവും. ഒരാളെ ലിംഗല്ല, ഒരാളെ കർമ്മബലല്ല. അതിന്റെ അച്ഛന്റെ കർമ്മബലം, അമ്മയുടെ കർമ്മബലങ്ങൾ ഉണ്ടാവും. അമ്മയ്ക്ക് അതേപോലെ ഒരു മകന് വേണമെന്നായിരിക്കും, മകന് അതേപോലെ അച്ഛനെ വേണമെന്നായിരിക്കും. അങ്ങനെ എല്ലാതും കൂടെ കണക്ട് ചെയ്തിട്ട് വരുമ്പോഴാണ് നമ്മൾ ഇവിടുന്ന് ശരീരം വെടിയുന്നതും കറക്റ്റ് അവിടെ ചെന്ന് നമ്മൾ പിറവെടുക്കണം. അതിന് പറഞ്ഞത് വരും പിറവിലെ ശരീരം മാതൃ ഉൾക്കൊള്ളുന്ന സൂക്ഷ്മദേഹം. വരും പിറവിലെ ആണ് ശരീരമാർഗം ഉൾക്കൊള്ളുന്ന ശരീരം അന്ന് ഒരു പുതിയ ആകൃതി എടുക്കുന്നു. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഒരു പുതിയ ആകൃതിയാണ് എടുക്കുന്നത്. അപ്പൊ വ്യക്തി അതിൽ ആത്മാവ് എന്ന് പറഞ്ഞാൽ അപ്പോഴവിടെ പെർമനന്റ് ആണ്. അതാണ് പറയുന്നത്. ശ്രോതം ചക്ഷു സ്പർശനം ച രസം രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷ്ണുയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക് ഒക്കെ എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്താണ്, അടുത്തൊരു ജന്മം എടുത്ത് നമ്മള്, അപ്പൊ അടുത്ത ജന്മം എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഇന്ദ്രിയങ്ങൾ നമുക്ക് വേണ്ടി വരും. അപ്പൊ ചില സമയത്ത് കണ്ണുകൊണ്ടുള്ള ആഗ്രഹമുള്ള അങ്ങനത്തെ ഒരു ജീവിവർഗമായിരിക്കാം, ചിലപ്പോൾ ചെവി കൊണ്ടുള്ള ആഗ്രഹമായിരിക്കാം. എന്ത് തന്നെയായാലും ഏത് ജീവിയാണ് എടുക്കുന്നത്, ഏത് ജീവിയുടെ ഇതെടുക്കുന്നത്, ആ ജീവിക്ക് ഏതാണ് ചില ഇന്ദ്രിയങ്ങളെ ആകർഷണം, അതിനനുസരിച്ച് ആ ജീവി പ്രവർത്തിച്ചു തുടങ്ങുന്ന പറയുന്നത്. അപ്പൊ നമ്മളെ അവബോധം ഏതാണ് സെറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ച്, അതിന് നമ്മളെ പല ഭരത മഹാരാജാവിന്റെ കഥകൾ അറിയാലോ, മാന ആഗ്രഹിച്ച് മാനായിട്ട് പറക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് അവബോധം നമ്മൾ വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ജീവിയായിട്ട് നമ്മൾ ജനിക്കും. അപ്പൊ ആ ജീവിയായിട്ട് ജനിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ ശ്രദ്ധിക്കും. ആ ജീവിയായിട്ട് ജനിക്കും, അവന്റെ ആഗ്രഹം അത് കാരണം കൊണ്ടാണ്. അപ്പൊ കഴിഞ്ഞ ഇതിലല്ലേ പഠിച്ചത് നമ്മൾ, തമോ ഗുണം വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് മൃഗങ്ങളായിട്ട് നമ്മൾ ജനിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമോ ഗുണമുള്ള വ്യക്തിക്ക് മൃഗമായ സ്വഭാവമാണ് അവന് ഇഷ്ടം. അപ്പൊ അവനായ ജീവിതം അവന് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അതും ഭഗവാന്റെ കരുണ തന്നെയാണ്. കാരണം നമുക്ക് എന്താ ആഗ്രഹം, നമ്മുടെ കർമ്മം അതിനനുസരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കത് കിട്ടണം. അപ്പൊ അത് ആ വ്യക്തിയുടെ നമ്മൾ ചിന്തിക്കാതെ തെറ്റണെന്ന്, പക്ഷെ അവർക്ക് അതാണ് ഇഷ്ടം. അപ്പൊ ഭഗവാൻ നോക്കുമ്പോൾ സമൂഹത്തിൽ മനുഷ്യവർഗത്തിലേക്ക് പറ്റില്ല, അവർക്ക് പറ്റണത് മൃഗമാണ്. അപ്പൊ അവർക്ക് മൃഗമായിട്ടുള്ള ശരീരം അവർക്ക് ലഭിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് അവര് അവരുടേതായ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവരത് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കും. അവബോധം എന്ന് പറയുന്നത് സ്വതേ വെള്ളം പോലെ വിശുദ്ധമാണ്. നമ്മൾ അവബോധം എന്ന് പറഞ്ഞാൽ ആദ്യം പ്യൂരിഫൈഡ് 100% ഒന്നുമില്ലാത്തതാണ്. എന്നാൽ ഏതെങ്കിലും നിലം ചേർത്താൽ വെള്ളം പോലെ ആ നിറത്തിലാകുന്നു. അങ്ങനെ തന്നെയാണ് ജീവാത്മാവ് വിശുദ്ധമാകിയാൽ അവബോധം വിശുദ്ധമായിരിക്കും. അപ്പൊ എന്താണ്, ആദ്യത്തെ അവബോധം എന്ന് പറഞ്ഞത് വളരെ പ്യൂരിറ്റി ഉള്ളതാണ്, അല്ലെ, ഒരു പ്രശ്നമില്ല. പക്ഷെ നമ്മളെ സംസ്കരണം അല്ലെങ്കിൽ നമ്മളെ ആർജിച്ചിട്ടുള്ള ഗുണങ്ങൾ അതിനനുസരിച്ച് നമ്മളെ അവബോധം മാറിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞു. അപ്പൊ ഭൗതിക ഗുണങ്ങളുടെ സമ്പർക്കത്തിലാണ് അവബോധത്തിന് മാറ്റം വരുന്നത്. യഥാർത്ഥ ബോധം കൃഷ്ണബോധമാണ്. അവബോധമാണ് ശരിക്കും പരിശുദ്ധി, ആത്മീയ അതീന്ദ്രിയ അവസ്ഥ. പക്ഷെ അതെന്നെ ഭൗതികമായിട്ട് നമുക്ക് കണക്ഷൻ വരുന്നത് കാരണം കൊണ്ട് ഓട്ടോമാറ്റിക് നമ്മൾ എങ്ങനെയാണ് കണക്ട് ചെയ്യണത് അതിനനുസരിച്ച് നമ്മൾ അവബോധം മാറ്റിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള ജന്മങ്ങളും അതിനനുസരിച്ചുള്ള കർമ്മങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഉത്ക്രാമന്തം സ്ഥിതം വ്യാപി ഭുഞ്ചാനം വാ ഗുണാനിതം വിമൂഢനാനു പശ്യന്തി ജ്ഞാന ചക്ഷുഷാ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവോ, ഗുണങ്ങളുടെ ആകർഷണത്തിൽ വഴിപ്പെട്ട് ഏത് ശരീരത്തെയാണ് സ്വീകരിച്ചനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്കറിയില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പൊ സാധാരണ നമ്മളെ പോലുള്ള വ്യക്തികളെ പറ്റിയാണ് പറഞ്ഞത്. നമുക്കറിയില്ല എങ്ങനെയാണ് നമ്മൾ ശരീരം വിട്ടുപോകുന്നതും ഏത് ഗുണത്തിന്റെ ആ ബേസിലാണ് നമ്മളിങ്ങനെ ജീവിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും നമുക്കറിഞ്ഞാൽ അത് മൂഢന്മാരെന്ന് തന്നെയാണ് പറഞ്ഞത്. ജ്ഞാനത്തിന്റെ അകക്കണ്ണ്, അപ്പൊ അകക്കണ്ണ് ഉണ്ടല്ലോ നമുക്ക്, അത് അതീന്ദ്രിയ കണ്ണ് നമുക്കുണ്ട്. ആ കണ്ണ് അത് മനസ്സിലായവർക്ക് ഇതൊക്കെ മനസ്സിലാവും. അതാണ് അതിന്റെ പ്രത്യേകത. അവർക്കറിയാം ഇന്ന കർമ്മങ്ങൾ ചെയ്ത് ഇന്ന സംഭവിക്കും. ആ വ്യക്തിക്ക് ഈ ശരീരം ലഭിച്ചത് അതാണ് അവരെല്ലാവരും ഒരേ സമഭാവനയോടെ കാണാൻ കഴിയുന്ന വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം അവർ ഈ ഇങ്ങനത്തെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് അവർക്കത് ലഭിച്ചത്. അത് അവർ മനസ്സിലാക്കി. അപ്പൊ അത് അവരോട് ദേഷ്യവും കാര്യങ്ങളല്ല, അപ്പൊ ആ കർമ്മബലമാണ് അവർ ചെയ്യുന്നുള്ള ആ കാര്യം അവർക്ക് മനസ്സിലാവും. അപ്പൊ അതാണ് പറഞ്ഞത്, അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അതാണ് വലിയ വലിയ ആചാര്യന്മാർ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അവരൊന്നും പറയില്ല. കാരണം അവർ നമ്മളെ കാണുമ്പോൾ തന്നെ അവർക്കറിയാം നമ്മൾ ഏത് ഗ്രൂപ്പാണെന്ന്. അവർ കാണുമ്പോൾ അവർ സ്കാൻ ചെയ്യണ പോലെ ഒറ്റ സ്കാനിങ്ങിൽ എല്ലാം പെട്ടവർക്ക് അത് കാണുമ്പോൾ തന്നെ അവർക്കറിയാം. കാരണം അവര് നമ്മളെ പോലെ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ടല്ല കാണുന്നത്, അവർ അകക്കണ്ണുകൊണ്ടാണ് കാണുന്നത്.
ഒരു ജീവൻ തന്റെ ശരീരം വിട്ടുപോകുന്ന എങ്ങനെയെന്നോ വരും പിറപ്പിൽ ഏതൊരാകൃതി ജനിക്കണമെന്ന് എന്തുകൊണ്ടാണ് ഇന്നത്തെ ശരീരത്തിൽ ജീവിക്കാൻ ഇടയാന്ന് ജ്ഞാനമില്ലാത്ത ഒരാൾക്ക് അറിയാൻ കഴിയില്ല. അപ്പൊ നമ്മളെ പോലുള്ളവർക്ക് നമ്മൾ എങ്ങനെ ശരീരം വിട്ടുപോകണമെന്ന് അറിയില്ല, പിന്നെ അടുത്ത ശരീരം നമുക്ക് എങ്ങനെ കിട്ടണമെന്ന് അറിയില്ല, എങ്ങനെയാണ് നമുക്ക് ഈ ശരീരം വന്നതെന്ന് അറിയില്ല, നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ജീവിക്കണമെന്നും നമുക്കറിയില്ല. അതാണ് മൂഢന്മാരെന്ന് പറയുന്നത്. പിന്നെ നമ്മളെന്നാൽ സാധാരണ രീതിയിൽ വേറൊരു കാര്യം, നമ്മൾ പ്രത്യേക ചില പരിസ്ഥിതിയിൽ ദേഹം ത്യജിക്കുന്നു, ചില പരിസ്ഥിതിയിൽ ജീവിക്കുന്നു, പ്രകൃതി ഗുണങ്ങൾ അടിയപ്പെട്ട് ചില പരിസ്ഥിതിയിൽ സുഖിക്കുന്നു അല്ലെങ്കിൽ ദുഃഖിക്കുന്നു, ബലമോ ഇന്ദ്രിയഭോഗങ്ങളെന്ന് വ്യാമോഹത്തെ നാനാവിധ സുഖ ദുഃഖങ്ങൾ അനുഭവിക്കുക. ഇതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയോ ജീവിക്കുന്നു, അതാണ് ചില പരിസ്ഥിതിയിൽ നമ്മൾ എങ്ങനെ ജീവിക്കുന്നുണ്ടാവും, ചില പരിസ്ഥിതിയിൽ പിന്നെ ത്രികോണങ്ങൾ അടിമപ്പെട്ട് പല കാര്യങ്ങളും സുഖ ദുഃഖം ഇങ്ങനെ അനുഭവിച്ചു. ഇതിന്റെ കാരണം നമ്മൾ ചിന്തിക്കുന്നില്ല. അതാണ് നമ്മളെ പ്രോബ്ലം. നമ്മൾ എന്തിനാണ് ഇങ്ങനെ കിടന്ന് കറങ്ങണമെന്ന് നമ്മൾ ചിന്തിക്കില്ല. അതാണ് മൂഢന്മാരെന്ന് പറയുന്നത്. യദോ യോഗിനൈശ്ചന്യം പശ്യദാത്മനവസ്ഥിതം യദന്തോ പ്രകൃത്യാത്മാനം പശ്യന്തി ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അവർക്ക് ശ്രമിച്ചാലും കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അത്രയും ലെവലിൽ എത്തണം നമ്മളിപ്പോ. നമ്മൾ അതിന് പറഞ്ഞ നമ്മളൊക്കെ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവരെന്ന് പറയുന്നത്. കാരണം ആ ലെവലിൽ എത്തുമ്പോൾ ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രവാദികൾ. അപ്പൊ എന്താണ്, ആത്മസാക്ഷാത്കാരം ലഭിച്ച് അവിടെ വെച്ച് എനിക്ക് കിട്ടി, ആത്മസാക്ഷാത്കാരം കിട്ടി എന്ന് പറഞ്ഞിരിക്കില്ല. കാരണം ആത്മസാക്ഷാത്കാരം ലഭിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് അതിന്റെ അപ്പുറത്ത് അവർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ കിട്ടിയവർക്ക് മാത്രമേ ഇതൊക്കെ എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാവും. അപ്പൊ സാധാരണ നമ്മളെ പോലുള്ള വ്യക്തികൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അതുപോലെ ഇന്ന് യോഗികൾ എന്ന് പറയുന്ന പലരുണ്ട്. യോഗികളോട് തന്നെ അറിയപ്പെടുന്ന സംഘടനയുണ്ട്. ആത്മസാക്ഷാത്കാരം സംബന്ധിച്ചോട് രണ്ടു കൂട്ടരും അന്ധതയിൽ തന്നെ. അപ്പൊ യോഗ എന്ന് പറഞ്ഞുകൊണ്ടൊന്നും കാര്യം നടക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗാഭ്യാസം ആയ അൾട്ടിമേറ്റ് റിസൾട്ടിലേക്ക് ഇപ്പോഴത്തെ കാലത്ത് എത്തൂല. വളരെ അപൂർവം മാത്രമേ ആ ലെവലിൽ എത്തും. അതാണ് പറഞ്ഞത്, ഈ രണ്ടു കൂട്ടർക്കും എന്താണ് ആത്മീയ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ അന്ധത എന്ന് പറഞ്ഞാൽ അവർക്ക് അറിയില്ല. കാരണം അവർ കുറെ ചെയ്യും, 99 അല്ല 100% ആൾക്കാർ വീഴും. കാരണം നമുക്കറിയാം, പലയിടത്തും പോയി ചിലപ്പോൾ ആദ്യം തന്നെ നിയമങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ കുറച്ച് നിയമങ്ങൾ പറയാറില്ല. അവിടെ തന്നെ ആൾക്കാർ പകുതി ഫെയിലിയറാവും. കാരണം അപ്പൊ തന്നെ തിരിച്ചു വരും. പിന്നെ കുറച്ച് ആസനങ്ങളൊക്കെ ചെയ്യും, അല്ലെങ്കിൽ കുറച്ച് നാൾ പ്രാണായാമൊക്കെ ചെയ്യാൻ നടക്കും. അതൊക്കെ ചെയ്യും. അത് കഴിഞ്ഞപ്പോൾ അതും വിടും. പിന്നെ മെഡിറ്റേഷൻ, ധ്യാനം ചെയ്യാൻ വിടും. അവിടെ എത്തുമ്പോൾ 99% ആൾക്കാർ വിട്ടിരിക്കും. കാരണം അതിലൊരു ഇൻട്രസ്റ്റ് കിട്ടില്ല. വെറുതെ കണ്ണടച്ചിരിക്കാന്നൊക്കെ പറയുമ്പോൾ കുറച്ചു നേരം കണ്ണടച്ചിരുന്ന് കുറെ പേര് ഉറങ്ങിപ്പോവും. അപ്പൊ അതാണ് പറഞ്ഞത്, അത് നമുക്ക് പ്രാക്ടിക്കൽ ലൈഫിൽ അത് നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത് അത് നമുക്ക് കിട്ടില്ല. നമ്മൾ എന്തിനാ വന്നത്, നമ്മളെ ലക്ഷ്യം ആത്മസാക്ഷാത്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതിക ലോകത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ട് നടക്കില്ല. അതിൽ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് കിട്ടും. തീർച്ചയായിട്ടും നമുക്ക് ശരീരം കിട്ടും, സ്ട്രെസ് കുറയും, അങ്ങനത്തെ ഒക്കെ അതൊക്കെ എന്താണ് ഭൗതികമായി. ആത്മീയ അതിൽ നിന്ന് നമുക്ക് കിട്ടില്ല എന്ന് പറയുന്നത്. യോഗചര്യയിൽ ഏർപ്പെട്ട ആത്മാവിനും പ്രപഞ്ചനും പരമപുരുഷൻ സാക്ഷാത്കരിച്ച ഭക്തിയോഗികൾക്ക്, അതായത് കൃഷ്ണബോധത്തിൽ വിശുദ്ധമായ സേവനം മൊഴികൾക്ക് മാത്രമേ എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാക്കുള്ളൂ. അപ്പൊ എന്താണ് യോഗചര്യ എന്ന് പറയുമ്പോൾ എന്താണ്, ഭഗവാന്റെ ആയിട്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ. അതാണ് ആ ലെവൽ, ആത്മാവിനെയും പ്രപഞ്ചത്തിനെ ആ ലെവലിലേക്ക് നമ്മൾ ഉയർന്നാൽ മാത്രമേ നമുക്ക് ഈ ലോകത്തിൽ എന്താ നടക്കുന്നത് മനസ്സിലാവുള്ളൂ. അതാണ് ത്രികാല ജ്ഞാനി എന്നൊക്കെ പറയുന്നത് തന്നെ അല്ലെ, അല്ലെങ്കിൽ വലിയ വലിയ ആചാര്യന്മാരെന്നൊക്കെ പറഞ്ഞത്. അവർക്ക് അത് കാര്യം മനസ്സിലാവണമെങ്കിൽ അത്രയും ലെവലിലേക്ക് ഉയരണത്. അപ്പൊ അവരെ വെച്ചിട്ട് അവരെ വെച്ചിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ അത്രയും താഴ്ന്ന, അതാണ് പറഞ്ഞത് പതിതമായ ആത്മാക്കളാണെന്ന് പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകം, യഥാതിഗതം തേജോ ജഗത് ഭാസ യഥേകി അഖിലം തദോ വിധി മാമകം. പ്രപഞ്ചത്തിൽ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഭഗവാന്റെ ലോകം, ഭഗവാന്റെ ശക്തിനെ പറ്റി ഭഗവാൻ വർണ്ണിക്കണാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ തേജസ്, സൂര്യനായാലും ചന്ദ്രനായാലും അതിന്റെ എല്ലാം തേജസ് ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ എന്താണ്, നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഭഗവാന്റെ തേജസ് എന്ന് പറയുമ്പോൾ അതിൽ തന്നെയാണ് വരുന്നത്. എന്താണ്, വൈകുണ്ഠ ഗ്രഹങ്ങളൊക്കെ അതിൽ തന്നെയാണ്. അപ്പൊ എല്ലാതും സൂര്യഗ്രഹങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഭൗതിക ലോകത്തിലാണ്. അപ്പൊ ഭൗതിക ലോകത്തിലുള്ള തേജസ്സും ഭഗവാന്റെ ശക്തിയാണ്. അടുത്ത ശ്ലോകം, ഗമാവിശ്യ ഭൂതാനി ധാരയാത്മഹ മോജസ പുഷ്പാണി ചൗഷതി സർവ സോമാഭൂതരസാത്മക. ഓരോ
ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പോയി അവയെ എന്റെ ശക്തി കൊണ്ട് ബ്രഹ്മണപദത്തിൽ നിലനിർത്തും. ഞാൻ തന്നെയാണ് ചന്ദ്രനായി തീർന്ന എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നത്. അപ്പൊ അടുത്തത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഓരോ ഗ്രഹത്തിലും, കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം ഗർഭോദായ വിഷ്ണു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ എന്താണ് അതില് ക്ഷീരോദായ വിഷ്ണു, ഗർഭോദായ വിഷ്ണു എന്ന് പറയുമ്പോ ഓരോ ഗ്രഹങ്ങളിൽ ഉൾപ്പോകുന്നുണ്ട് അല്ലെ. ഭഗവാന്റെ ശക്തി ഓരോ ഗ്രഹങ്ങളിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ആ ഗ്രഹങ്ങൾ അതേപോലെ നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ ആ ഗ്രഹത്തിന് ആ ചൈതന്യം ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ ജീവാത്മാവ് ഉണ്ട് അല്ലെ, നമ്മൾ ജീവാത്മാവ് ഉള്ള കാരണം കൊണ്ട് നമ്മൾ നിലനിൽക്കണം. അതേപോലെ തന്നെ ഓരോ ഗ്രഹങ്ങളിലും ഏതാണ് ഭൗതിക ലോകത്തിൽ എന്തൊക്കെ ചരാചരങ്ങളുണ്ട്, ആ ചരാചരങ്ങളിൽ എല്ലാതും ഭഗവാൻ ഉൾപ്പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതാണ്. അപ്പൊ ചന്ദ്രനായിട്ട്, അപ്പൊ ചന്ദ്രനും ഭഗവാന്റെ ശക്തി തന്നെ. ആ സസ്യങ്ങൾക്ക് ജീവരസം നൽകുന്നത് ഭഗവാൻ തന്നെയാണ്. അടുത്തത് പിന്നെ അടുത്ത ശ്ലോകം. അഹം വൈശ്യന്നാരഭൂതോ പ്രാണിനം ദേഹമാശ്രിത പ്രാണപാനായ സമായുക്ത പ്രചാമന്നം ചതുർവിധം. സകല ജീവജാലങ്ങളും ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളും ദഹിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശക്തിനെ പറ്റിയാണ് ഭഗവാൻ പറഞ്ഞത്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിക്കണോ അല്ലല്ലേ. അപ്പൊ ദഹിക്കണ അഗ്നി ഞാനാണെന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ദഹനാഗ്നി ഞാനാണ്. അപ്പൊ 4 വിധം ആഹാരങ്ങൾ എന്ന് പറയുമ്പോ ഇതില് 4 വിധം ആഹാരങ്ങൾ എന്ന് പറയുമ്പോ വിഴുങ്ങേണ്ടവ, ചവച്ച് ഇറക്കേണ്ടവ, നക്കി കഴിക്കേണ്ടവ, വലിച്ചു കുടിക്കേണ്ടവ എന്നിങ്ങനെ, അങ്ങനെ 4 തരം ആഹാരങ്ങളാണ്. അങ്ങനെയാണ് നമ്മൾ സാധാരണ ആഹാരം കഴിക്കുക. അപ്പൊ അത് ഒന്നും കൂടെ ഒന്ന് വിശദീകരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. 4 വിധ ആഹാരങ്ങളും ഞാനാണ് ദഹിപ്പിക്കുന്നത് പറയുന്നത്. അപ്പൊ ഭഗവാൻ ആ അഗ്നി, ദഹനാഗ്നിയും ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ ശക്തി, അതായത് ഇതായിട്ട് പറഞ്ഞ ഭഗവാൻ ഇല്ലാതെ ഒന്നുമില്ല, എല്ലാതും ഭഗവാനാണ്. സർവപ്രപഞ്ചവും ഭഗവാനാണ്, സർവപ്രപഞ്ചങ്ങളിലും ഭഗവാനാണ്. അതാണ് അതിന്റെ ഇണ്ടാറ്റായിട്ട് നമ്മ മനസ്സിലാക്കേണ്ടത്. അടുത്ത ശ്ലോകം. സർവസ്യ ചാഹം ഹൃദി തന്നിവിഷ്ടോ മത്സ്മൃതി ജ്ഞാനമഹോനം ച വേദസ്യ സർവരഹേമ വേദ്യോ വേദാകൃത വേദവിദേവ ചാഹ്യം. സർവജീവികളുടെ ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളോട് അറിയേണ്ടതും എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങൾ അറിയുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാവരും വേദം വേദം എന്ന് പറയുമല്ലോ അല്ലെ. വേദങ്ങളെ എല്ലാതും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ വേദങ്ങൾ ഉണ്ടാക്കി, അപ്പൊ ആ വേദങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. വേദങ്ങൾ പഠിക്കുന്നവരുണ്ടാവും ഇതിൽ അല്ലെ, പലർക്കും പല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ വേദങ്ങൾ പഠിക്കുമ്പോൾ അൾട്ടിമേറ്റ് എല്ലാ വേദങ്ങളും പറയണത് എന്താണ്? ഭഗവാനെ പറ്റിയാണ്. അൾട്ടിമേറ്റ് ലാസ്റ്റ് പറഞ്ഞു വരുന്നത് ഭഗവാനെ പറ്റിയാണ്. അതെന്ന് പറഞ്ഞ വേദങ്ങൾ ഉണ്ടാക്കിയതും വേദങ്ങൾ അറിയുന്നതും ഞാൻ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ പോലെ വേദം അറിഞ്ഞവരാരും ഇല്ല അല്ലെ. നമുക്കറിയാം ഒരു കാര്യം അത് ഡെവലപ്പ് ചെയ്ത ആൾക്കോ അതിനെ പറ്റിയുള്ള മുഴുവനും വിവരം ഉണ്ടാവുള്ളൂ. അപ്പൊ ഭഗവാനിൽ നിന്നാണ് വേദങ്ങൾ വന്നിട്ടുള്ളത്. അതെന്ന് പറഞ്ഞ ഭഗവാൻ ഞാൻ തന്നെയാണ്. എല്ലാ വേദത്തിനെ പറ്റി എനിക്കല്ലാതെ അറിയുന്നത് ഞാൻ തന്നെയാണ്. പിന്നെ എന്താണ്? എല്ലാ ജീവജാലം നമുക്കറിയാം പരമാത്മ രൂപയില് നമ്മൾ എല്ലാ ജീവജാലനും ഭഗവാൻ നിലനിൽക്കുന്നുണ്ട്. ഇതാണ് അതിൽ പറയുന്നത്. ഓക്കെ, അടുത്തത് ദോവിമോ പുരുഷ ലോകോഷരശ്ചര ഏവജാശര സർവാണി ഭൂതാനി കുടോസ്തരക്ഷര ഉച്ചതേ. പുരുഷന്മാർ 2 വിധ, തെറ്റുപറ്റുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിൽ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റുന്നവരാകുന്നു. അധ്യാത്മിക ലോകത്തിൽ ജീവാത്മാക്കൾ തെറ്റുപറ്റുകയില്ല. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആധ്യാത്മിക ലോകത്തിൽ ജീവാത്മാക്കൾ തെറ്റുപറ്റുകയില്ല എന്ന് പറയുന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്താണ്? അവിടെ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ അംശമായിട്ട് പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞു അല്ലെ. അപ്പൊ അവിടെ തെറ്റുപറ്റുന്ന പ്രശ്നമില്ല. മുക്തമായ ആത്മാക്കളെ ആത്മീയ ലോകത്തിൽ തെറ്റുപറ്റില്ല. തെറ്റുപറ്റുന്നതാണ് ഭൗതിക ലോകത്തിലാണ്. ഭൗതിക ലോകത്തിലാണ് നമ്മൾ ആനന്ദത്തിൽ അല്ലെങ്കിൽ സന്തോഷത്തിന്റെ പിറകെ പോകുന്നതും പല തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഏത് സമയത്തും പരമാനന്ദമാണ്. അതവിടെ കിട്ടിക്കഴിഞ്ഞു പിന്നെ അവിടെ തെറ്റിന്റെ പ്രശ്നം ഉദിക്കണില്ല. അതാണ് പറഞ്ഞാൽ അവിടെ തെറ്റ് പറ്റിയില്ല. അത് കൂടെ എന്താണ്? ആ ഭഗവാന്റെ ശക്തി അല്ലെങ്കിൽ ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. അപ്പൊ അവിടെ നമുക്ക് തെറ്റ് പറ്റില്ല. അത്രേ ഉള്ള ആ കാര്യം. പിന്നെ ഉത്തമ പുരുഷസ്ത്വന്ന പരമാത്മനുദാഹൃദായോ യോഗലത്രയമാവശ്യ വിഭ്രത്രവ്യ ഈശ്വര. ഇവരെ കൂടാതെ പരംപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങൾ അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ എന്താണ് ഇന്നെ പറയുന്നത്?
ഭഗവാനെ തെറ്റിയാണ്. പരമപുരുഷനെ പരമാത്മ എന്നറിയുന്ന ഇവരെ കൂടാതെ എന്ന് പറയുമ്പോൾ എന്താണ് ജീവാത്മാക്കള്, അതായത് മുക്താത്മാക്കളും അതുപോലെ തന്നെ ബദ്ധാത്മാക്കളെയും കൂടാതെ ഭഗവാൻ ഉണ്ട്. അപ്പൊ 3 ശക്തികൾ പറയുന്നത്, ഒന്ന് ബദ്ധാത്മാക്കള്, ഒന്ന് പിന്നെ മുക്താത്മാക്കള്, അതേപോലെ തന്നെ പരമാത്മ. അപ്പൊ പരമാത്മാവ് എന്ന് പറയുന്നത് എന്താണ്, എല്ലാ പരമാവധി എന്ന് പറഞ്ഞാൽ അവ്യയനായിട്ടുള്ള ഭഗവാനുണ്ട്. അപ്പൊ ഭഗവാനെ തെറ്റൊന്നും പറയുന്ന കാര്യമാണ് അത്. അദ്ദേഹത്തിന് 3 ലോകം എന്ന് പറയുമ്പോൾ 27, 14 ലോകം തന്നെയാണ് 3. ജനറൽ ആയിട്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ പറയില്ല സ്വർഗ്ഗലോകം, പാതാളം അല്ലെങ്കിൽ ഭൂലോകം എന്ന് പറഞ്ഞ പോലെ തന്നെ 3 ലോകം അല്ലെങ്കിൽ 14 ലോകത്തിനും കൂടെ ഒന്നിച്ച് പറഞ്ഞു. അപ്പൊ 3 ലോകത്തിലും നമ്മൾ ഭഗവാൻ നിലനിൽക്കുന്നുണ്ട്. എല്ലാത്തിനും കൺട്രോൾ ചെയ്യുന്ന ഭഗവാൻ തന്നെയാണ്. പിന്നെ അടുത്ത് സ്മദാക്ഷരമീതോ മിതോഹ അക്ഷരാത്മതി ചോദമാ അദോസ്മി ലോകവേദം ച പ്രവൃത്തിം പുരുഷോത്തമം. ഞാൻ ഇന്ദ്രിയന് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവ്വശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നത്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ് അല്ലെ. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന രീതിയിലല്ല ഭഗവാൻ, നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്താണ് ഭഗവാന്റെ ശക്തി. ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതൻ. അപ്പൊ എന്താണ് ക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ നശിക്കുന്നത് അല്ലെ, അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ നശിക്കാത്തത് അല്ലെ, അതിന്റെ അപ്പുറത്ത്. അപ്പൊ നമ്മൾ അതിന് പറഞ്ഞ ഭഗവാൻ അചിന്തമാണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റൂല അല്ലെ. കാരണം ക്ഷരങ്ങൾ നമുക്ക് ഏതൊരു കാര്യം നോക്കിയാലും ഒന്നിലേക്ക് നശിക്കും, പിന്നെ ഒന്നും നശിക്കാതിരിക്കാത്ത. അതിന്റെ അപ്പുറം എന്ന് പറയുമ്പോ ആ ഒരു സബ്ജക്റ്റ് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല അല്ലെ. ഇപ്പൊ നമ്മളൊരു പേന എടുത്ത് ആ പേന ഒന്ന് ഇപ്പൊ ഉണ്ട് അല്ലെങ്കിൽ അത് നശിക്കും, ഈ രണ്ടിലൊന്നും സംഭവിക്കും ഇതിന്. അതിന്റെ അപ്പുറത്ത് എന്താ ഉള്ളത് അതറിയില്ല നമുക്ക്. അതാണ് ഭഗവാൻ, അതാണ് പറഞ്ഞത്. അപ്പൊ സർവ്വശ്രേഷ്ഠനായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ അത് സർവ്വശ്രേഷ്ഠൻ, നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റില്ല ഭഗവാന്റെ ശക്തികളും. അത് കാരണമാണ് വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പറയുന്നത്. ഇത് ഇവിടെ വെച്ച് നിർത്തുന്നു. ഹരേ കൃഷ്ണ. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ ഇവിടെ ഇഷ്യൂസ് ഉണ്ട്, റൂമിലും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നമുക്കിനി ഞാനതൊന്ന് പറഞ്ഞിട്ട് നിർത്താം. അധ്യായം 15 പുരുഷോത്തമ യോഗം. പുരുഷോത്തമ യോഗം എന്ന് പറഞ്ഞ ഭഗവാന്റെ ലോകത്തെ പറ്റിയൊക്കെ ഒന്ന് വർണ്ണിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ അധ്യായത്തിൽ വരുന്നത് പുരുഷോത്തമം എന്ന് പറഞ്ഞില്ല, അല്ല അയാ പറഞ്ഞ സർവ്വശ്രേഷ്ഠനായതുകൊണ്ട് എല്ലാത്തിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ ശക്തി. അതാണ് പുരുഷോത്തമൻ എന്ന് പറഞ്ഞത്. ഭഗവാൻ അൾട്ടിമേറ്റ് എന്നുള്ള പറയണ ഒരു അധ്യായം, അതിന് പുരുഷോത്തമം എന്ന് പറയുന്നത്, പുരുഷോത്തമ യോഗം എന്ന് പറയുന്നത്. അതിൽ ആദ്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മീയ ലോകവും ഭൗതിക ലോകത്തിന്റെ ഒരു വിവരണമാണ് ആദ്യം കാണിക്കുന്നത്. ആത്മീയ ലോകം ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ആത്മീയ ലോകത്തിന്റെ തന്നെ ഒരു നിഴലാണ് ശരിക്കും. അപ്പൊ ആത്മീയ ലോകമാണ് പെർമനന്റ്, ഭൗതിക ലോകം പെർമനന്റ് അല്ല എന്നാണ്. അപ്പൊ നിഴൽ എന്ന് പറഞ്ഞ് ഇല്ല എന്നുള്ള മീനിങ് ഇല്ല അവിടെ, നമ്മൾ അങ്ങനെ എടുക്കരുത്. അത് സംഗതി ഉള്ളത് തന്നെയാണ്. പക്ഷെ എന്താണ്, അത് കുറച്ച് നാളത്തേക്കുള്ളൂ, കുറച്ച് നശ്വരമാണ്, അത് നശിച്ചു പോകും, അത്രേ ഉള്ളൂ. അപ്പൊ അവിടെ ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഇത് നമ്മൾ എടുക്കുമ്പോൾ ഏറ്റവും മുകളിൽ അത് തലതിരിഞ്ഞ് കാണല്ലേ, ഇപ്പൊ ഫോട്ടോ കാണിച്ചിരിക്കുന്ന പോലെ തലതിരിഞ്ഞ് കാണുമ്പോൾ നമ്മൾ അതൊരു അശബ്ദമായിട്ടാണ് കൺസിഡർ ചെയ്യുക. അതായത് ഒരു അരയാലായിട്ടാണ് ഭൗതിക ലോകത്തിന് എടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ കാണിച്ചിരിക്കുന്ന പോലെ ഇത് ഈ ഏറ്റവും ടോപ്പ്, അതായത് ആ മരത്തിന്റെ വേര് പ്രദേശം, ആ വേര് എന്ന് പറഞ്ഞാണ് ബ്രഹ്മലോകം. പിന്നെയാണ് താഴ്ത്തിക്ക് വരുന്നത്. അപ്പൊ ഏറ്റവും ടോപ്പ് എന്ന് പറയുമ്പോൾ വേരായി മാറും, തലതിരിഞ്ഞിരിക്കുന്ന ആരുണ്ട്, അതാണ് ബ്രഹ്മലോകം. അതിന്റെ അപ്പുറത്തേക്ക് ആത്മീയ ലോകം, അതാണ് ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത്. താഴ്ത്തിക്കുള്ള ലോകങ്ങളാണ് പിന്നുള്ള കാര്യങ്ങൾ പറയുന്നത്. പിന്നെ പറയുന്ന ശ്ലോകത്തിൽ പറയണത് നമ്മൾ എങ്ങനെയാണ് ഈ ലോകത്തിലേക്ക് കടക്കാൻ പറ്റും. അപ്പൊ അതിന് പറയണത് ഇതേപോലെ തന്നെ മായാമോഹം, ദുസ്സർഗം, ഇതൊക്കെ അതുപോലെ തന്നെ സുഖദുഃഖാദികൾ, ഇതൊക്കെ ഒന്ന് മോചിതനാവണം, എന്നാലും നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് നമ്മൾ കടക്കാൻ പറ്റുള്ളൂ. പിന്നെ ഭഗവാന്റെ ലോകത്തെ പറ്റി ഒരു ചെറിയ വർണ്ണന പറയുന്നുണ്ട് ഭഗവാൻ. കാരണം അവിടെ സൂര്യനും ചന്ദ്രനും ഒന്നും ഇല്ല എന്നാ പറഞ്ഞത്. കാരണം അവിടെ സൂര്യനും ചന്ദ്രന്റെ ആവശ്യമില്ല, എന്റെ തന്നെ ശക്തി ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ അവിടെ എന്റെ തന്നെ ശക്തി എന്ന് പറയുമ്പോൾ ഭഗവാന്റെതായ പ്രകാശം, അത് കാരണം കൊണ്ട് ആത്മീയ ലോകം മുഴുവനും പ്രകാശഭരിതമാകുന്ന പറയുന്നത്. അവിടെ വൈകുണ്ഠ ലോകങ്ങളുണ്ട്, വൈകുണ്ഠങ്ങളുണ്ട്, കുറേ ലോകങ്ങൾ, ഒരെണ്ണല്ല ഭഗവാന്റെ ലോകം. അത് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരേ വൈകുണ്ഠ നാഥന്മാരുണ്ടെന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു നാഥന്മാർക്കും അപ്പൊ കുറേ ഗ്രഹങ്ങളുണ്ട്. ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ പല രീതിയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുന്ന പറയുന്നത്. അങ്ങനെയാണ് അത് പറയുന്നത്. അപ്പൊ അവിടെ നിന്നാണ് പ്രകാശം വരുന്നത്. ആ പ്രകാശത്തെ മുഴുവനും തടയണത് എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകമാണ്. ഭൗതിക ലോകത്തിന് മഹത്തത്വം എന്നുള്ള ശക്തിയാണ് അതിനെ തടഞ്ഞു നിർത്തുന്നത്. അപ്പൊ ഇവിടെ ഇരുട്ട് വരുന്നത്. അപ്പൊ ഇരുട്ട് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്, ആ ഇരുട്ടിന് വെളിച്ചത്തിലേക്ക് കടത്താൻ വേണ്ടിയിട്ട് വീണ്ടും സൂര്യന് ചന്ദ്രന്മാര് വരുന്ന പറയുന്നത്. അപ്പൊ സൂര്യചന്ദ്രന്മാർ മുഖേന പിന്നെ നമുക്ക് ആ വെളിച്ചം കിട്ടുമെന്ന് പറയുന്നത്. പിന്നെ അതിനെ പറ്റി തന്നെ വീണ്ടും ഭഗവാൻ പറയുന്നതാണ്.
പിന്നെ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ അതിന് മുന്നേ ഒരു ശ്ലോകം വന്നു. ഓക്കെ. പിന്നെ പറയുന്നത് ഭഗവാന്റെ ശക്തിനെ പറ്റി. നമ്മളെല്ലാ ജീവാത്മാക്കളും എന്താണ് ഭഗവാന്റെ അംശമാണെന്നാ പറയുന്നത്. പക്ഷെ എന്താ, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുക എന്നാ പറയുന്നത്. എല്ലാം ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്യാണെന്ന് പറഞ്ഞു. എന്തിനോ അറിയാണ്ട് എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാ പറയുന്നത്. അതാണ് നമ്മൾ ഇപ്പോഴത്തെ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം ശക്തി നമുക്ക് അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാന്റെ അംശമാണ്, നമ്മൾ അത്രയും പവർഫുൾ ആണെന്ന് പറയും. ഭഗവാന്റെ അംശമാകുമ്പോൾ നമുക്ക് അതിൽ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത് നമുക്ക് ഒരു ആത്മീയ ശരീരം ഉണ്ടെന്നാ പറയുന്നത്. കാരണം ഭഗവാന്റെ അംശമായതുകൊണ്ട് നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ആത്മീയ ശരീരം തന്നെയാണ് ഉള്ളത് അല്ലെ. പക്ഷെ എന്നാൽ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ നമ്മൾ ഭൗതികമായിട്ടുള്ള ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും നമ്മൾ തിരിച്ചു വരുമ്പോൾ ഭൗതിക ശരീരം കളഞ്ഞിട്ട് ആത്മീയ ശരീരത്തിലേക്ക് കടന്ന് പരമവിവാഹത്തിലേക്ക് നമ്മൾ കടക്കുന്ന പറഞ്ഞത്. പിന്നെ ഭൗതിക ലോകത്തിൽ നമുക്ക് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെയാണ്. അപ്പൊ നമ്മുടെ ജീവിത സങ്കല്പങ്ങളെ നമ്മൾ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. നമ്മൾ ഭൗതികമായിട്ട് അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണല്ലോ. അപ്പൊ അത് പറഞ്ഞപ്പോ ആ സമയത്തും അവിടെ ആത്മാവിന് വലിയൊരു ഡ്യൂട്ടി ഇല്ല എന്ന് പറഞ്ഞു. ആത്മാവിനെ കാറ്റ് എന്നുള്ള രീതിയിലാണ് സങ്കല്പം. ഗന്ധാണ് നമ്മുടെ ജീവിതം. അപ്പൊ കാറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഒരു സ്ഥലത്ത് നിന്ന് ഒരു സ്ഥലത്തേക്ക് അത് പോയേ തീരല്ല, എന്നാലേ കാറ്റ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളെ ജീവിത സങ്കല്പങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് അത് ചീത്തയായാലും ചീത്തത്, നല്ലതാണെങ്കിൽ നല്ലത്, അത്ര ഉള്ള അതിന്റെ കണക്ഷൻ അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന പറയണത്. അപ്പൊ ഈ നമ്മൾ ആർജിച്ച ജീവിത സങ്കല്പങ്ങളാണ് നമുക്ക് ഓരോ ശരീരങ്ങൾ നമുക്ക് ലഭിക്കുന്ന പറയണത്. അപ്പൊ ശരിക്കും ഈ അവബോധം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ജീവിത സങ്കല്പം എന്ന് പറഞ്ഞത് അത്തരം പരിശുദ്ധമാണ്, വെള്ളം പോലെ അത്തരം പരിശുദ്ധം. പക്ഷെ വെള്ളത്തിൽ കളർ ചേർത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അപ്പൊ പല കളറിനനുസരിച്ച് പല രൂപങ്ങളും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് ഒരിക്കലും നമുക്ക് മനസ്സിലാവണമെന്നില്ല എന്ന് പറഞ്ഞു. കാരണം മൂഢന്മാർക്ക് ഇത് അറിയണില്ല, നമുക്ക് എങ്ങനെയാണ് ഈ ശരീരം വിട്ടുപോകുന്നത് എങ്ങനെയാണെന്നും നമുക്ക് പിന്നെ വേറൊരു ശരീരം എങ്ങനെ ലഭിക്കുമെന്നും നമുക്കറിയില്ല. പക്ഷെ അത് ശരിക്കും ജ്ഞാനികൾ കണ്ണ് ഉള്ള വ്യക്തികൾക്ക്, ജ്ഞാനികൾക്ക് അത് ശരിക്കും മനസ്സിലാവുന്ന പറയുന്നത്. നമ്മളെ പോലുള്ള സാധാരണ വ്യക്തികൾക്ക് ഇതൊന്നും മനസ്സിലാവാൻ കഴിയില്ല. പിന്നെ ഇതിന് അങ്ങനത്തെ ഒരു ജ്ഞാനികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ആത്മീയമായ സാക്ഷാത്കാരം ലഭിച്ചവരായിരിക്കും. ആത്മീയ സാക്ഷാത്കാരം ലഭിച്ചവർക്ക് അത് കാണാൻ കഴിയുള്ളൂ. ഇപ്പൊ യോഗികളും അതിനെ പറ്റി പറഞ്ഞത് യോഗകളൊക്കെ ചെയ്യാം, പക്ഷെ എന്താണ് അതില് അറ്റ്ലീസ്റ്റ് ഭക്തിയോഗം ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ യോഗി ആവില്ല എന്ന് പറഞ്ഞത്. നമ്മൾ അത് തെറ്റിപ്പോയി. അതിന്റെ ശരിക്കും സമാധി പൊസിഷനിൽ എത്താത്തോടത്തോളം കാലം നമ്മൾ ബാക്കി ചെയ്യണം. അത് അവിടെ എത്തിയില്ലെങ്കിൽ ഒക്കെ നമ്മൾ ചെയ്തൊക്കെ വെള്ളത്തിലായി പോയി. അതാണ് അത് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് കാര്യം. അൾട്ടിമേറ്റ് യോഗചര്യയിൽ ഏർപ്പെട്ട ആത്മാവിന് പ്രപഞ്ചം പരപുരുഷനും സാക്ഷാത്കരിക്കണം. അതാണ് ചെയ്യേണ്ടത്. അവിടേക്ക് നമ്മൾ എത്തണം. അപ്പൊ അതിന് പല മാർഗങ്ങളുണ്ട്. അതിലൊരു മാർഗം മാത്രമാണ് യോഗ. അല്ലാണ്ട് യോഗ മാത്രം ചെയ്തുകൊണ്ട് നമ്മൾ കുറച്ച് ആസനങ്ങളും പ്രാണായാമം ചെയ്തുകൊണ്ട് ഒരിക്കലും ആത്മീയ സാക്ഷാത്കാരത്തിൽ നമുക്ക് എത്തൂല. ചിലപ്പോൾ എത്താം. അതിന് പറഞ്ഞത് ആള് പറയില്ല, അത് പറയുന്നുണ്ടല്ലോ 6-ാം അധ്യായത്തിൽ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. കാരണം അഭ്യാസേന, നമ്മുടെ അഭ്യാസം കൊണ്ട് നമുക്ക് അത് ചെയ്യാം. പക്ഷെ ആ കലിയുഗത്തിൽ അത് പ്രാക്ടിക്കൽ അല്ല എന്ന് തന്നെ പറയാം. അത് പറഞ്ഞത്. പിന്നെ എന്താണ് പിന്നെ ഭഗവാന്റെ ശക്തിനെ പറ്റി തന്നെയാണ് പറയുന്നത്. പല രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നത്. ഓരോ ഗ്രഹത്തിലും ഭഗവാൻ ഉൾപ്പോകുന്നുണ്ട് അല്ലെ. കാരണം ഇപ്പൊ ചന്ദ്രനിൽ ഉൾപ്പോകുന്നുണ്ട്. അപ്പൊ ചന്ദ്രദേവനെ അല്ലെ ഇപ്പൊ നമ്മളിലുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ജീവിതചൈനും ഭഗവാന്റെ ശക്തി തന്നെയാണ്. അപ്പൊ ചന്ദ്രന്റെ ജീവിതശക്തി ഭഗവാൻ തന്നെയാണ്. അതിന് ചന്ദ്രനും ഇതൊക്കെ ഓരോ സ്ഥലത്ത് നിലനിൽക്കണം. അല്ലെങ്കിൽ പറഞ്ഞ മണ്ണ് ഇപ്പൊ ഒരു കയ്യിൽ, നമ്മുടെ കയ്യിൽ മണ്ണ് പിടിച്ചിരിക്കണം അല്ലെ. മണ്ണ് കൈ പിടിച്ച കാരണം കൊണ്ടാണ് മണ്ണ് അവിടെ നിൽക്കുന്നത്. താഴത്ത് കൈ വിട്ടാൽ അത് കാറ്റിൽ പറന്നു പോകും അല്ലെ. അതേപോലെ ഭഗവാൻ എല്ലാ ഗ്രഹങ്ങളെയും നിർത്തിയിട്ടുള്ളത്. ഭഗവാന്റെ ശക്തി കൊണ്ടാണ് എല്ലാ ഗ്രഹങ്ങളും അങ്ങനെ നിൽക്കണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒക്കെ വിട്ടുപോകും. അതിന് പിന്നെ ശക്തി ഇല്ലാണ്ട്. ഇപ്പൊ ഞാനൊരു സ്ഥലം ഞാൻ സംസാരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നിലുള്ള ആത്മാവ് ചൈതന്യം അതാണ് എന്നെ കൊണ്ട് ആ കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ ആ ചൈതന്യം ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ പറയുന്നത് ഒന്നും ഇല്ലല്ലോ. പിന്നെ ആ സബ്ജക്റ്റ് മാറിപ്പോയി. അത് തന്നെ പോലെ തന്നെ ഓരോ ഗ്രഹങ്ങളും അങ്ങനെ തന്നെ. അതിന് നമ്മൾ ഭൂമിദേവി എന്ന് പറഞ്ഞത് ചന്ദ്രനെയും അഗ്നിയിലൊക്കെ ദേവത സങ്കല്പമാണ്. അതൊക്കെ ഭഗവാന്റെ ചൈതന്യം അതിലുണ്ട്. അപ്പൊ അടുത്തത് പറഞ്ഞത് പിന്നെ പറഞ്ഞത് സർവ്വജീവകള് ഹൃദയത്തിൽ. അതിപ്പോ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ ഒരു ചരാചരം അതിനു മുന്നേ ചന്ദ്രനിൽ ഞാൻ നിലനിൽക്കുന്നുണ്ട് അല്ലെ. ചന്ദ്രനായി തീർന്നു. അപ്പൊ ചന്ദ്രനായി തീർന്ന ഭഗവാൻ ചന്ദ്രനാണ് അല്ലെ. അപ്പൊ ഭഗവാന്റെ ശക്തി ചന്ദ്രനിലുണ്ട്. പിന്നെ അടുത്ത ശ്ലോകം പറയുന്നത് എന്താണ്? അടുത്ത ശ്ലോകം പറഞ്ഞ എല്ലാ ജീവജാലങ്ങളും പറഞ്ഞു. അപ്പൊ ചന്ദ്രനെ പറഞ്ഞു. അപ്പൊ ചലിക്കാത്ത ചരാചരങ്ങളായി അല്ലെ. ഇത് ചലിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചത് വെറും ഒരു
ഫിസിക്കൽ ബോഡി എന്ന് മാത്രമേ ഉള്ളൂ നമ്മളെ കൺസെപ്റ്റ് അല്ലെ. പക്ഷെ എന്താണ്, അവിടെയും അവിടെ ഭഗവാന്റെ ശക്തി അതിലുണ്ട്. അത് കാരണം കൊണ്ടാണ് അതൊക്കെ സംഭവിക്കണം എന്നാ പറയുന്നത്. അതേപോലെ നമ്മളെ ഉള്ളിൽ നമ്മൾ സംസാരിക്കണം, നമ്മളെ ഉള്ളിലും ഭഗവാൻ ഉണ്ട്. അതാണ് ഓരോ ഹൃദയങ്ങളിലും ഭഗവാൻ വാഴുന്നവർ. പിന്നെ നമ്മളിൽ ഉണ്ടാക്കുന്ന ജ്ഞാനവും അറിവും സ്മരണ ഇതൊക്കെ ഭഗവാൻ തന്നെയാണ് തരുന്നതെന്ന് പറയുന്നത്. പിന്നെ എന്താണ് വേദങ്ങൾ എല്ലാവർക്കും വേദങ്ങളാണ് ഫൈനൽ നമുക്ക് അറിയാം അല്ലെ. അപ്പൊ വേദങ്ങൾ ഉണ്ടാക്കിയത് അതിൽ വേദങ്ങളിൽ അറിയേണ്ടത് തന്നെ തന്നെ. അപ്പൊ വേദത്തിന്റെ ലാസ്റ്റ് വരുന്ന ആ പോയിന്റ് എത്തുന്നത് അതാണ് നമ്മ പറയണ ഓം തപ് എന്താ പറയണത് ഞാൻ വിട്ടുതരാം വിട്ടു. ഓക്കെ. അപ്പൊ അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. അൾട്ടിമേറ്റ് എല്ലാതും വേദങ്ങളിലെ എല്ലാ വൈദിക ഗ്രന്ഥങ്ങളും പറഞ്ഞു വരുന്നത് ലാസ്റ്റ് ഭഗവാനിലേക്ക് തന്നെയാണ്. അതാണ് പറഞ്ഞു വരുന്നത്. പിന്നെ എല്ലാ വേദങ്ങളും അറിയേണ്ടത് എന്നെ തന്നെ. വേദം ഉണ്ടാക്കിയതും വേദങ്ങൾ അറിയുന്നത് ഞാനാണ്. അപ്പൊ ഈ വേദം അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങൾ എന്ന് പറയുന്നതൊക്കെ ഉണ്ടാക്കിയത് ഞാൻ തന്നെയാണ്. അതിലറിയേണ്ടത് തന്നെ ഞാൻ തന്നെയാണ് അതിനറിയണമെന്ന്. അല്ലാതെ ഒരിക്കലും ഒരു വ്യക്തിക്ക് മുഴുവനും വേദങ്ങൾ അറിയാൻ കഴിയില്ല. കാരണം ഒരു മൊബൈൽ സൃഷ്ടിച്ച് കമ്പനിക്ക് മൊബൈൽ മുഴുവൻ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ, മറ്റുള്ളവർക്ക് മുഴുവൻ അറിയാൻ പറ്റില്ല. മൊബൈൽ ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തിക്ക് മൊബൈൽ എന്താണെന്ന് മുഴുവൻ അറിയില്ല. അപ്പൊ അത് ഭഗവാൻ തന്നെ, അത് ഞാനാണ് മുഴുവൻ അറിയണത് എന്നാ പറയുന്നത്. പിന്നെ രണ്ടു തരം ആത്മാക്കളെ പറ്റി പറയുന്നുണ്ട്. ഒന്ന് മുക്താത്മാക്കളും ഒന്ന് നമ്മളെ ബദ്ധാത്മാക്കളും. നമ്മളെല്ലാവരും ഭൗതിക ലോകത്തിലെ എല്ലാവരും ബദ്ധാത്മാക്കളാണ്, ആത്മീയ ലോകത്തിലെ എല്ലാവരും മുക്താത്മാക്കളും. മുക്താത്മാക്കൾക്ക് തെറ്റ് പറ്റില്ല. ഭൗതികമായിട്ട് നമ്മൾക്ക് എല്ലാവർക്കും തെറ്റ് പറ്റാത്ത ഒരു വ്യക്തി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. കാരണം ഭൗതിക ലോകത്തിൽ തെറ്റേ ഉള്ളൂ, ശരിയില്ല എന്നാ പറഞ്ഞു. അപ്പൊ എന്താണ്, നമുക്ക് തെറ്റ് സംഭവിച്ചുകൊണ്ടിരിക്കും. കാരണം അത് തന്നെ നശ്വരാണ്. അപ്പൊ പിന്നെ അതിനെ അപ്പുറത്ത് സംസാരിക്കേണ്ട ആവശ്യമില്ല. അതാണ് പറഞ്ഞത്. പിന്നെ എന്താണ് ഭഗവാന്റെ ശക്തി പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പറഞ്ഞ് രണ്ടാത്മാക്കളെ പറ്റി പറഞ്ഞപ്പോ അതിന്റെ കൂടാതെ പരമാത്മാവുണ്ട്. ആ പരമാത്മാവ് എന്ന് പറഞ്ഞ ഭഗവാൻ ഈ മൂന്ന് ലോകത്തിലും അന്തർഗതനായിട്ട് ഇരുന്ന് എല്ലാം കൺട്രോൾ ചെയ്തു പോകുന്ന പറയുന്നത്. പിന്നെ വീണ്ടും ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞ് ഇന്ദ്രിയങ്ങൾക്ക് അതീനം. നമുക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കണ്ടുപിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ദ്രിയന് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അപ്പൊ നശിക്കുന്നതും അതിപ്പോ ക്ഷരങ്ങൾ അതിനതീതൻ. അത് ഞാൻ പറഞ്ഞത് നശിക്കാത്ത അത് നമുക്ക് ചിന്തിക്കാൻ പറ്റണില്ല. പിന്നെ അങ്ങ് വേറൊരവസ്ഥ അത് ഞാനാകുന്ന പറഞ്ഞത്. പിന്നെ സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങൾ എന്നെ പുരുഷോത്തമൻ എന്ന് പറയുന്നു. അപ്പൊ സർവശ്രേഷ്ഠനാണ്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതാണ് ഭഗവാൻ. അപ്പൊ അത് കാരണം കൊണ്ട് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താം. ഞാൻ ഇനി 3-4 ക്ലാസ് ഞാനായിരിക്കില്ല, വേറെ ആരെങ്കിലും ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വേറെ ടീച്ചർ ആരെങ്കിലും ആയിരിക്കും. അപ്പൊ ഇന്നത്തോടുകൂടി എൻ്റെ ക്ലാസ് സ്റ്റോപ്പ് ചെയ്യാം. വേറെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ പറയാം. പിന്നെ ക്ലാസ്സിൽ ഇന്ന് പറഞ്ഞ ക്ലാസ്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. നാളെ തൊട്ട് ഞാൻ ഉണ്ടാവില്ല, വേറെ ടീച്ചറായിരിക്കും ക്ലാസ് എടുക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു, എനിക്കൊരു സംശയമുണ്ട്. പറഞ്ഞോളൂ മാതാജി. ചോദിച്ചോളൂ മാതാജി. പ്രഭു, ഈ നമ്മള് മാല ജപിക്കണം എന്ന് പറയുന്ന അത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് ശരിക്കും അറിയത്തില്ല. ഒന്ന് പറഞ്ഞു തരാമോ? അതെ, എന്റെ ഒരു ഞാൻ പറഞ്ഞു തരാം. അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് നമ്മൾ ഈ ക്ലാസ് കഴിയൂലേ 17 EFP ക്ലാസ് 18 അധ്യായം കഴിയുമല്ലോ മാതാജി. അപ്പൊ ആ കഴിയുമ്പോൾ ഒരു 3-5 ദിവസം ബ്രിഡ്ജിങ് കോഴ്സ് എന്ന് പറയും. നമ്മൾ 3rd ലെവലിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇങ്ങനത്തെ കാര്യങ്ങൾ മുഴുവനായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുക്കും. അപ്പൊ നമുക്ക് അറിയണ പോലെ നമ്മൾ മാല ജപിക്കാം. ഭഗവാനെ നമ്മൾ ജപിക്കാന്ന് മാത്രം പൊസിഷനിലേക്ക് പോയാൽ മതി. നമുക്ക് 1 മാല 2 മാല 16 മാല ഭഗവാന്റെ നാമം ജപിക്കുക. ഒരു മാല എടുത്തിട്ട് നമ്മള് 108 മുത്തുള്ള ഒരു മാല എടുക്കാം. നമ്മൾ സിമ്പിൾ ആയിട്ട് ആ 108 മാല എടുത്തിട്ട് ഒരു മാലമേല് ഒരു മുത്ത് മാറ്റണം. ഒരു മുത്തുമ്മേല് നമ്മള് മന്ത്രം ഉണ്ടല്ലോ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഒരു പ്രാവശ്യമായി അത്. അങ്ങനെ നമ്മൾ 108 പ്രാവശ്യം കഴിയുമ്പോഴാണ് നമ്മൾ ഒരു മാല എന്ന് പറയുന്നത്. മനസ്സിലായി? അപ്പൊ അത് നമ്മള് ഒരു 2 മാല അല്ലെങ്കിൽ 4 മാല ഡെയിലി ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന 16 മാല വരെ ചെയ്യണം എന്നാണ് നമ്മൾ പറയണത്. കാരണം അത്രയെങ്കിലും നമ്മൾ ജപിച്ചാലോ നമുക്ക് കൂടുതൽ അതിന് ആത്മീയമായിട്ടുള്ള ഉന്നമനം കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ അറ്റ്ലീസ്റ്റ് നമുക്ക് ഇനീഷ്യൽ സ്റ്റേജിൽ നമുക്കത് പെട്ടെന്ന് പറ്റില്ല എന്ന് വരാം. അപ്പൊ നമ്മൾ അറ്റ്ലീസ്റ്റ് 2-4 മാല നമ്മൾ വേറെ ഏതെങ്കിലും ഒരു മാല എടുത്തിട്ട് സിമ്പിൾ ആയിട്ട് നമ്മൾ ഇത് ജപിക്കുക. വേറെ ഒന്നുമില്ല, ഭഗവാന്റെ നാമം ജപിക്കുക. അത് ജപിക്കുന്ന സമയത്ത് അത് കേൾക്കാൻ ശ്രമിക്കുക. നമ്മൾ പറയണത് ഹരേന്നാണ് കൃഷ്ണ എന്നാണ് നമ്മൾ ശ്രദ്ധിക്കണമല്ല. അപ്പൊ അത് കാരണം അപ്പൊ നമുക്ക് ആ കോൺസെൻട്രേഷൻ കിട്ടും. അതിനും കൂടെ ഉള്ള കാര്യം അത്. അപ്പൊ ആ സ്മരണ കിട്ടും ഭഗവാനെ പറ്റിയിട്ടുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക, 18 16 മാല അല്ലെങ്കിൽ 4 മാല 108 മുത്തിന്റെ ഒരു മാല എണ്ണി എടുക്കുക. ഏതായാലും മതി. ഇപ്പൊ ഇനീഷ്യൽ സ്റ്റേജില് ശരിക്കും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തുളസിമാല ഉപയോഗിക്കരുത്. കാരണം തുളസിമാല അത്രയും പരിശുദ്ധമായിട്ടുള്ളതാണ്. അപ്പൊ അതിന് വേപ്പിന്റെ പല രീതിയിലുള്ള മറ്റും അല്ലെങ്കിൽ ഒന്നില്ലെങ്കിലും നമ്മള് മാല ഇല്ലെങ്കിലും നമ്മൾ ജപിക്കാം.
മാല വെച്ച് നമുക്ക് ഒരു കൗണ്ട് കിട്ടും ഇനീഷ്യൽ സ്റ്റേജിൽ. അങ്ങനെ പ്രഭു നമ്മൾ ഞാൻ മാല ഇല്ലാതെ ഇങ്ങനെ സദാ നമ്മൾ ചെയ്യുന്ന ഒരു ജോലിയാണെങ്കിലും എന്തിലാണെങ്കിലും ഇങ്ങനെ ചെയ്യാണ് അങ്ങനെ മതി നമുക്ക്. അത് നമ്മൾ പറയില്ലേ, നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ അത് ചെയ്ത് പിന്നെ നമ്മൾ മാലയിലേക്ക് മാറണം. ആ, ആ. മാലയിലേക്ക് മാറണം. അല്ല നമ്മൾ എപ്പോഴും അങ്ങനെ ജപിക്കണമെന്നല്ല, നമുക്ക് എപ്പോഴും, അല്ലെങ്കിൽ നമുക്ക് കൗണ്ട് ഒന്നും കിട്ടില്ല നമ്മൾ അങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എല്ലാത്തിനും ഒരു കറക്റ്റ് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് ചെയ്യുമ്പോഴല്ലേ അതിന്റെ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പൊ ഇതും അതിന്റെ കാര്യകാരണം സഹിതം മനസ്സിൽ നമ്മൾ ചെയ്തു വേണം. അപ്പൊ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് മാറണം നമ്മൾ. അതായത് 18 ശരിക്കും 108 മാല. അതിനൊരു സമയമുണ്ട്, 5 മിനിറ്റ് 7 മിനിറ്റിനുള്ളിൽ തീർക്കണം. അല്ലെങ്കിൽ നമ്മൾ വളരെ സ്ലോ ആകാനും പാടില്ല, വളരെ സ്പീഡിലും ജപിക്കാൻ പാടില്ല. അപ്പൊ അത് നിങ്ങൾക്ക് ഈ ക്ലാസ് കഴിയുമ്പോൾ അതിന് ഒരാഴ്ചത്തോളം ക്ലാസ് നിങ്ങൾക്ക് തരും. അപ്പൊ അതില് അതിൽ അറ്റൻഡ് ചെയ്യുന്നതോടുകൂടി ഇങ്ങനത്തെ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ ക്ലാസ്സുകൾ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ 3rd ലെവൽ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ആ സമയത്ത് ഒന്നുകൂടെ ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ വേറെ ഒന്നുമില്ല. സിമ്പിളായിട്ട് പറയുമ്പോൾ 108 മുത്തിന്റെ ഒരു മാല വാങ്ങിക്കുക. ആ മാലയിൽ ഒരു മുത്ത് നമ്മൾ മാറ്റുമ്പോൾ ഒരു ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ല, പിന്നെ അടുത്ത മുത്ത്. അങ്ങനെ അറ്റ്ലീസ്റ്റ് 4 മാല വരെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് അതിന് തന്നെ കുറെ സെക്ഷൻസ് ഉണ്ട്. 4 മാല ജപിച്ചാൽ മനസമാധാനം എന്നുള്ള ജനറൽ എല്ലാവരും പറഞ്ഞ പൊസിഷനിലേക്ക് നമ്മൾ എത്തുന്ന പറയും. ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ഒരേപോലെ ചെയ്യണം. നമ്മൾ ഒരു ടൈമിങ്ങിൽ ചെയ്യാൻ പറ്റാം. അതായത് ഇപ്പൊ നമ്മൾ കാലത്ത് ഒരു 7 മണിക്ക് ചെയ്യണം, അല്ലെങ്കിൽ 6 മണിക്ക് ചെയ്യണം, അല്ലെങ്കിൽ 4 മണിക്ക് ചെയ്യണമെങ്കിൽ എല്ലാ ദിവസവും 4 മണിക്ക് ചെയ്യാം. അത് 4 മാല ചെയ്യാന്ന് വെച്ചാൽ എന്നും 4 മാല ചെയ്യാം. ഒരു ദിവസം 4, ഒരു മാസം 2 അങ്ങനെ ചെയ്യരുത്. എന്നും 4 മാല കാലത്ത് നമ്മൾ ചെയ്യാൻ സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ 4 മാല, അല്ലെ 2 മാല 2 മാല. അത് തെറ്റിക്കരുത്. അത് നമ്മൾ ഇമ്പോർട്ടൻ്റ്. അഥവാ അപൂർവം തെറ്റിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം അത് റീകൂപ്പ് ചെയ്യണം. ഇന്ന് 3 ചെയ്താൽ 4. അത് തെറ്റിക്കാൻ വേണ്ടിയല്ല, അങ്ങനെ സംഭവിച്ചാൽ. അപ്പൊ 4 മാല നമ്മൾ ഡെയിലി ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വ്യത്യാസം നമുക്ക് ഉണ്ടാവും. കാരണം 4 മാല എന്ന് പറയുമ്പോൾ തന്നെ മനസമാധാനം. പിന്നത്താണ് അതിലേക്ക് വരുന്നത്. നമുക്ക് 8 മാല ജപിക്കുന്നതോടുകൂടി നമുക്ക് അതിനോട് രുചി പതുക്കെ വളർന്നു വരുന്ന പറയുന്നത്. 16 മാല ജപിക്കുന്നതോടുകൂടി പിന്നെ ആത്മസാക്ഷാത്കാര ലെവലിലേക്ക് പതുക്കെ അത് ഒരു ദിവസം കൊണ്ടല്ല, അതിന്റെ പൊസിഷൻ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ 4 മാലെങ്കിലും എല്ലാവരും ജപിക്കണം എന്നാ പറയാം. കാരണം ബേസിക് നമ്മൾ ഒരു പറയില്ലേ, നമ്മള് ജസ്റ്റ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നവരില്ലേ. പിന്നെ ക്ലാസ് വീണ്ടും കിട്ടും. പിന്നെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, അത് ഞാൻ പറയാം. ഗ്രൂപ്പിൽ ഇട്ടില്ലെങ്കിൽ ഇതിന്റെ ക്ലാസ് തന്നെ ഈ മാല എങ്ങനെ ജപിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചെയ്തിട്ടുണ്ട്. അത് ഗ്രൂപ്പിൽ വേണമെങ്കിൽ ഇടാൻ പറയാം. ശരി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സാർ. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ആരെങ്കിലും ക്ലാസ്സിനെ പറ്റി? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ശാന്ത മാതാജിക്ക് വല്ല ഡൗട്ട് ഉണ്ടോ? ലീല മാതാജി? കൃഷ്ണ പ്രഭു. ഇല്ല. ഹരേ കൃഷ്ണ. അപ്പൊ ആ ക്ലാസ് ഇനി ഞാനായിരിക്കൂല ക്ലാസ്. ഹരേ കൃഷ്ണ. നിങ്ങളെല്ലാവരും വളരെ കോപ്പറേറ്റ് ചെയ്തു. കാരണം ഞാൻ ശ്രദ്ധിക്കാറുണ്ട് എല്ലാവരും സ്ഥിരമായിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും പ്രഭുജിയുടെ സ്ഥലം പറഞ്ഞില്ലല്ലോ ഇതുവരെ. പ്രഭുജിയുടെ സ്ഥലം. എന്റെ സ്ഥലം തൃശ്ശൂര് തൃപ്രയാർ ഭാഗം. ഞാൻ ഇവിടെയാണ് ഇപ്പൊ താമസിക്കുന്നത്. ഭുവനേശ്വറിലാണ്, ഒറീസയിലാണ് താമസിക്കുന്നത്. വീട് തൃപ്രയാറാണ്. അപ്പൊ ഞാൻ നാളെ തൊട്ട് നാട്ടിലേക്ക് പോവാം. കുറച്ചാള് നാട്ടിലേക്ക്. അപ്പൊ അത് കാരണം എനിക്ക് ക്ലാസ് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അത് കാരണം കൊണ്ടാ വേറെ ടീച്ചേഴ്സ് എടുക്കും ക്ലാസ്സസ്. ഹരേ കൃഷ്ണ. എല്ലാ നല്ല ക്ലാസ്സുകളായിരുന്നു പ്രഭു. നല്ല ക്ലാസ് ആയിരുന്നു. എനിക്ക് അത് മുഴുവൻ ആവണില്ല എന്നാണ് എന്റെ ഒരു തോന്നല്. അത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. കാരണം നിങ്ങൾ പറയുമ്പോഴല്ലേ അതിൽ ചേഞ്ചസ് വല്ലതും ചേഞ്ച് ചെയ്യാൻ പറ്റും. ആരും ഒന്നും സംസാരിക്കൂല, ഒരു സംശയം ചോദിക്കൂല, ഒന്നും ചെയ്യില്ല. അപ്പൊ പിന്നെ ഞാനിങ്ങനെ ക്ലാസ് എടുക്കുമ്പോ ഞാൻ ബ്ലാങ്കാണ് ക്ലാസ് എടുക്കുന്നത്. പ്രഭു. അടുത്ത ക്ലാസ്സിൽ നിങ്ങൾ എന്തായാലും കുറച്ച് ആക്റ്റീവ് ആയിരിക്കണം. പിന്നെ ഞാൻ ഈ ടൈമിങ് കാര്യം കൊണ്ടുണ്ട്, നമുക്ക് ക്ലാസ് തീർക്കാൻ വേണം. അപ്പൊ കൂടുതൽ ഇന്ററാക്ഷന് പോയി കഴിഞ്ഞാൽ നമ്മളെ ക്ലാസ്സും ലേറ്റ് ആവും. അങ്ങനെ പല പല കാര്യങ്ങളും ഉണ്ട് അതില്. അപ്പൊ അടുത്ത ക്ലാസ്സിലാകുമ്പോഴേക്കും നിങ്ങൾ കുറച്ച് ഇന്ററാക്ട് ആവണം. അപ്പോഴെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഭുപാൽ സ്വാമി അത് പറഞ്ഞത്, ഒരിക്കലും നമ്മള് കോണ്ടാക്ട് അല്ല, കണക്ട് ആയിരിക്കാം എന്നാ പറഞ്ഞത്. എല്ലാവരുമായിട്ട് കണക്ട് ആയിരിക്കണം, അതാണ് വേണ്ടതെന്നാ പറയുന്നത് നമ്മൾ. അപ്പോൾ നമ്മൾ അതിനോട് കൂടി ഇൻട്രസ്റ്റ് വരും. അതാണ് ഭക്ത സംഗമം, അതാണ് വേണ്ടെന്ന് പറയില്ലേ, സാധു സംഘം. അതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പറയുന്നത്. നമുക്ക് ഓൺലൈനായിട്ട് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.
കൊറേ താങ്ക് യു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭു പ്രഭു രാമേന്ദ്രൻ പ്രഭു പറയൂ പ്രഭു. എന്താ കുറെ പറഞ്ഞത്? വർഷമായോ ക്ലാസ് തുടങ്ങിയിട്ട്? എന്താ പ്രഭു? ക്ലാസ് എടുക്കൽ തുടങ്ങിയിട്ട് കുറെ ആയോ ചോദിക്കാ? ഇല്ല പ്രഭു, ഞാനൊരു ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ട് ഒരു 6 മാസമായിട്ടുള്ളൂ. നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള നന്നായി എടുക്കുന്നതുകൊണ്ട് ചോദിച്ചതാ. ഇല്ല അതിന് ഞാൻ പറഞ്ഞത് ഞാൻ പുതിയതാ, എനിക്ക് അത്ര പിന്നെ ക്ലാസ്സുകൾ കുറെ ടീച്ചേഴ്സ് നമുക്ക് വേണമല്ല. അതിന് നിങ്ങളെല്ലാവരും വരണിതില്ല. നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞത് എല്ലാവർക്കും ഈ ഭൗതികത ചെയ്തു കൊടുക്കാൻ. നമ്മളെ കൊണ്ടാവുന്നു പറയില്ല, ശ്രീരാമചന്ദ്രമൂർത്തിനെ പോലെ പറഞ്ഞൊരു അണ്ണാർക്കണ്ണന് തന്നല എന്ന് പറഞ്ഞ പോലെ നമ്മളെ കൊണ്ട് പറയാൻ പറ്റുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കാം. അതിൽ നമ്മൾ ക്വാളിറ്റിയും ക്വാളിഫിക്കേഷനും ഒന്നും അറിയണ്ട. കാരണം നമുക്ക് എല്ലാവർക്കും, നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ ഈ കാര്യങ്ങൾ പലർക്കും ഒന്നും അറിയില്ല. അപ്പൊ നമ്മൾ എന്ത് പറഞ്ഞൊക്കെ ഫൈനിടുന്നു. അതാണ്. അപ്പൊ നമ്മളെ കൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച് നമ്മളെ കൊണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. തീർച്ചയായും അത് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെ കൊണ്ട് അതിനെല്ലാവരും മുന്നിലേക്ക് വരണം. അത് പ്രഭുസ്വാമി പറഞ്ഞിട്ടുള്ള എനിക്ക് ഫോളോവേഴ്സിനല്ല വേണ്ടത്, എനിക്ക് ലീഡേഴ്സിനാ വേണ്ടതെന്നാ പറഞ്ഞിട്ടുള്ളത്. അത് എപ്പോഴും നമ്മളെ മൈൻഡിലുണ്ടായാൽ മതി. തുടങ്ങിക്കഴിഞ്ഞാൽ കഴിയുന്നവരെ ഭയങ്കര ഒരു ശ്രദ്ധ കിട്ടും, നമുക്ക് ഒരു വിട്ടുപോകുന്നില്ല. ഹരേ കൃഷ്ണ. അത് നിങ്ങൾക്ക് എന്താണ് അതിൽ പറഞ്ഞിട്ടുണ്ട്, ആർക്ക് ആവശ്യം അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഗുരുക്കന്മാർ നമ്മളെ കൂടെ പറഞ്ഞു തരുന്ന പറയുന്നത്. അത് ആത്മീയയിലേക്ക് നമ്മൾ കൂടുതൽ പഠിക്കുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ പഠിക്കുന്ന ഉയരണം, എല്ലാവരും ക്ലാസ് എടുക്കണം. നമുക്ക് ക്ലാസ് ഷോർട്ടേജ് ആ ടീച്ചേഴ്സിനൊക്കെ ഭയങ്കര. കാരണം അത്ര ആൾക്കാർ വരുന്നുണ്ട്, എൻക്വയറീസ് വരുന്നുണ്ട്, പക്ഷെ നമുക്ക് പറ്റുന്നില്ല. ടീച്ചേഴ്സിന്റെ ഒക്കെ കുറവുണ്ടാവും, പല സർവീസിനൊക്കെ കുറവാണ്. ഹരേ കൃഷ്ണ. പഞ്ചകൽപത രൂപേച്ച കൃപാസിന്ധ്യാവേച്ച പതിനാം പാവനേപി വൈഷ്ണവേപ്പി നമാനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതിക്ക് ഗുരുദേവിക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശരിയപ്പാ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ താങ്ക് യു പ്രഭു. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.